ഭഗവാനുമായി പൊരുത്തപ്പെടാത്ത ഇന്ദ്രിയാസ്വാദനം. ഞാൻ അതാണ് എഴുതിയിരിക്കുന്നത്. അതെ, എനിക്ക് അങ്ങനെ തോന്നി. അതോ ഞാൻ നമ്മ പറയുമ്പോ ഇന്നലെ പറയുമ്പോ ഡി എന്നാണ് പറഞ്ഞത്. അപ്പൊ എനിക്ക് അതല്ല. ഏത് ചോദ്യമാണ്? നമ്പർ ഏതാ? അത് ബി ആണെന്ന് എനിക്ക് തോന്നി. പിന്നെ ഞാന് നമ്മ ഇന്നലെ പറയുമ്പോ ഡി എന്നാണ് പറഞ്ഞത്. ഇന്ദ്രജാലം അല്ല അത്. ഇന്ദ്രജാലം വരുന്നു. അതെ അതെ, അത് വരില്ലല്ലോ. അതുകൊണ്ട് എനിക്ക് തോന്നി പിന്നെ ബി തന്നെ. ബി ആണല്ലോ എല്ലാരും പറഞ്ഞത്. അത് ഭഗവാനുമായി പൊരുത്തപ്പെടാത്ത ഇന്ദ്രിയ സ്വഭാവം, ഇന്ദ്രിയാസ്വാദനം. അതാ എനിക്ക് ഇന്ദ്രിയാലം എന്ന് കേട്ടത്. ഞാനത് അത് ബി ആണ് എല്ലാരും പറഞ്ഞത്. പിന്നെ എനിക്കത് ഡി അല്ല. ഡി അല്ല, ബി എന്നാണ് അത്. വീഡിയോയില് ഓഡിയോ കേട്ടാൽ അറിയാൻ പറ്റും. എനിക്കത് ഡി അല്ല, ബി ആണ്. അത് ബി എന്നാ എല്ലാരും പറഞ്ഞതും ബി ആണ്. അതെ, എനിക്കപ്പൊ കേട്ടതായിരിക്കും. നാലാമത്തെ പാഠഭാഗം അനുസരിച്ച് മായ എന്നാൽ എന്താണ്? അതല്ലേ? അതെ അതെ അതെ. ആൻസർ ഭഗവാനുമായി പൊരുത്തപ്പെടാത്തതല്ലേ ആൻസർ? അതെ അതെ, അതാണ്. എനിക്ക് അതന്നെ ശരിയെന്ന് തോന്നുന്നു. പിന്നെ ആരെല്ലാരും അതിനകത്ത് ഇന്ദ്രിയാസ്വാദനം എന്നും കൂടെ ഉണ്ട്. ഭഗവാനുമായി പൊരുത്തപ്പെടാത്ത ഇന്ദ്രിയാസ്വാദനം. അതായിരിക്കും ഇന്ദ്രജാല വിദ്യ എന്ന് കേട്ടത്. ഈ ഒരു ഇന്ദ്രിയാല വിദ്യ എന്നല്ലേ എഴുതിയേക്കണം. അതാണ് ചോദിക്കാം. ഞാൻ ഡി എന്ന് ഞാനും എഴുതിയിരിക്കണം. ഞാനും ബി ആണ് എഴുതിയേക്കണം. അല്ല, ഞാൻ ഡി ഭഗവാനുമായി പൊരുത്തപ്പെടാത്ത. അല്ല, ഞാൻ എഴുതി. അത് ബി ആണ്. അങ്ങനെ ആരെങ്കിലും പറഞ്ഞത് തെറ്റിപ്പോയതായിരിക്കും അല്ലേ? ഞാൻ വിചാരിച്ചു ഭഗവാനെ ഞാൻ എഴുതിയത്. പിന്നെ അവിടെ ഡി ബി കൺഫ്യൂസ് ആയി. പൊരുത്തപ്പെടാത്ത ഇന്ദ്രിയാസ്വാദനം. അത് കൂടുതൽ ഇന്ദ്രിയം ആസ്വദിക്കുന്നു എന്നുള്ളതായിരിക്കും. ഞാൻ എഴുതാൻ ഇന്നലെ അങ്ങനെ നോക്കുമ്പോ എനിക്ക് തോന്നിയതല്ല. 16 ബ്രഹ്മസാക്ഷാത്കാരം ഭഗവാന്റെ ഏത് ഭാവത്തെ? അതാണ് നമുക്ക് സംശയം. മാതാജിയോട് ചോദിക്കാന്ന് പറഞ്ഞ രൂപഭാവം ഒന്നും ഞാൻ സനാതനത്വം എന്ന് എഴുതി വെച്ചു, സദ്ഭാവം എന്ന് എഴുതി വെച്ചു. രൂപഭാവം ഏതാ? ബ്രഹ്മസാക്ഷാത്കാരം ഏത് ഭാവം എന്ന് എനിക്ക് അറിഞ്ഞൂടാ. സനാതന സദ്ഭാവം. രൂപഭാവം എന്ന് ആൾക്കാർ ഇവിടെ പറയണ കേട്ടോ. എനിക്ക് ഏതാന്ന് അറിയാൻ പറ്റില്ല. ഞാൻ സദ്ഭാവം എന്ന് എഴുതി വെച്ചു. എന്നല്ലേ അത് ലാസ്റ്റിലത്തതാണ്. ഇത് ബ്രഹ്മസാക്ഷാത്കാരം എന്ന് പറയുന്ന ആ ക്വസ്റ്റ്യൻ തന്നെ 14-16. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ, പ്രണാമം. സംശയമുണ്ടോ ക്വസ്റ്റ്യനുകളൊക്കെ? രണ്ടെണ്ണം സംശയമുണ്ട് മാതാജി. രണ്ടെണ്ണല്ലേ? ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഈശോപനിഷത്ത് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മള് മന്ത്രം 3 വരെയുള്ള മന്ത്രം നമ്മൾ എടുത്തു അല്ലെ? ധ്യാന മന്ത്രം 1, 2, 3 നമ്മൾ എടുത്തു. ഇനി 4-മത്തെയും 5-മത്തെയും മന്ത്രം ഒരേപോലെ വരുന്ന 2 മന്ത്രങ്ങളാണ്. അപ്പൊ 4ഉം 5ഉം നമുക്കൊന്ന് എടുക്കാം. അപ്പൊ ആദ്യത്തെ 4 മന്ത്രം നിങ്ങൾക്ക് മനസ്സിലായോ? മനസ്സിലായി. ധ്യാന മന്ത്രത്തിൽ എന്താ പറയുന്നത്? ഭഗവാൻ പരിപൂർണനാണ്, സത്യവുമാണ്, പരിപൂർണനുമാണ്. ആ ഭഗവാനിൽ നിന്ന് ഉത്ഭവിക്കുന്നതെല്ലാം എങ്ങനെയായിരിക്കും? പൂർണ്ണങ്ങളായിരിക്കും. എത്ര പൂർണ്ണങ്ങൾ ഉത്ഭവിച്ചാലും ഭഗവാൻ എങ്ങനെ തന്നെ അവശേഷിക്കും? സമ്പൂർണനായിട്ട് തന്നെ അവശേഷിക്കും. 1-മത്തെ മന്ത്രത്തിൽ പറഞ്ഞു സർവചരാചരങ്ങളുടെയും ഭഗവാനാണ്. ഭഗവാനിൽ നിന്നാണ് എല്ലാതും ഉത്ഭവിക്കുന്നത്. എല്ലാത്തിന്റെയും ഉടമസ്ഥൻ ഭഗവാൻ ആയതുകൊണ്ട് തന്നെ ഭഗവാൻ ഓരോരുത്തർക്കും ഒരു വിഹിതം നീക്കി വെച്ചിട്ടുണ്ട്. ആ നീക്കി വെച്ച അർഹതപ്പെട്ടത് മാത്രമേ നമ്മൾ സ്വീകരിക്കാൻ പാടുള്ളൂ.
മറ്റുള്ളവരുടെ നമ്മൾ ആശിക്കാൻ പാടില്ല എന്നാണ് ഒന്നാമത്തെ മന്ത്രത്തിൽ പറഞ്ഞത് അല്ലെ. രണ്ടാമത്തെ മന്ത്രത്തിൽ പറഞ്ഞു അങ്ങനെ ഭഗവാൻ നീക്കി വെച്ചപ്പെട്ട വിഹിതം മാത്രം സ്വീകരിച്ചെങ്കിൽ എത്ര നാള് വേണമെങ്കിലും 100 കണക്കിന് വർഷം നമുക്ക് ജീവിക്കാൻ ആഗ്രഹിക്കാം. നമുക്ക് എന്തുണ്ടാവില്ല, ബന്ധനത്തിൽ നമ്മൾ തളയ്ക്കപ്പെടുന്നില്ല. മനുഷ്യൻ ഇതല്ലാതെ വേറൊരു വഴിയില്ല. മൂന്നാമത്തെ മന്ത്രത്തിൽ പറഞ്ഞു ആത്മസാക്ഷാത്കാരത്തിന് ശ്രമിക്കാൻ, അല്ലെങ്കിൽ ആത്മഹന്താവ് ജ്ഞാനം നിറഞ്ഞ അന്ധകാരം നിറഞ്ഞ ആ ലോകങ്ങളിലേക്ക് എത്തിച്ചേർന്നേ മതിയാകൂ എന്നാണ് മൂന്നാമത്തെ മന്ത്രത്തില് പറഞ്ഞത്. മനസ്സിലായ എല്ലാവർക്കും ആ 3 മന്ത്രം? ക്ലാസ് കഴിഞ്ഞിട്ട് ക്വസ്റ്റ്യൻ ആൻസർ നോക്കിയാ പോരെ. ഇനി 4ാമത്തെ മന്ത്രം പറയുന്നത് ഭഗവാന്റെ മഹത്വത്തെ കുറിച്ചാണ് പറയുന്നത്. ഭഗവാന്റെ മഹത്വത്തെ കുറിച്ച്. അപ്പൊ ആത്മസാക്ഷാത്കാരം നേടാന്ന് വെച്ചാൽ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുക. അപ്പൊ ആ പ്രാപിക്കാൻ സാധിക്കുന്ന ഭഗവാന്റെ മഹത്വമാണ് നമ്മള് 4ാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. 5ാമത്തെ മന്ത്രത്തിൽ ഭഗവാന്റെ വൈരുദ്ധ്യങ്ങളാണ് പറയുന്നത്. ഭഗവാന്റെ വൈരുദ്ധ്യങ്ങളും ഭഗവാന്റെ മഹത്വങ്ങളും നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതല്ല ഇതൊന്നും. അതുകൊണ്ടാണ് നമ്മൾ ഭഗവാന്റെ മഹത്വമായിട്ടും വൈരുദ്ധ്യമായിട്ടും പറയുന്നത്. അപ്പൊ നമുക്ക് 4ാമത്തെ മന്ത്രം നോക്കാം. ഭഗവാന്റെ മഹത്വം ഞാനിപ്പതേ എല്ലാതും മറ്റേ ക്ലാസ്സിൽ പോസ്റ്റ് ചെയ്തപ്പോ എല്ലാതും ഇവിടേക്ക് പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. 1 തൊട്ട് 5 വരെയുള്ള മന്ത്രങ്ങൾ ഇന്ന് ഇപ്പൊ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ. ഹരേ കൃഷ്ണ. 4ാമത്തെ മന്ത്രം ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീ പ്രഭുപാദ് കി ജയ്. അനേജദേകം മനസോ ജവീയോ നൈന തേവ ആപ്നുവൻ പൂർവമർഷത് തഥാവതോ നാന്യതേതി തിഷ്ഠത് തസ്മിന്നപോ മാതരിശോ ദദാതി. അനേജദേകം മനസോ ജവീയോ നൈന ദേവ ആപ്നുവൻ പൂർവമർഷത് തഥാവതോ നാന്യതേതി തിഷ്ഠത് തസ്മിന്നപോ മാതരിശോ ദദാതി. അനേജദേകം മനസോ ജവീയോ നൈന ദേവ ആപ്നുവൻ പൂർവമർഷത് തഥാവതോ നാന്യതേതി തിഷ്ഠത് തസ്മിന്നപോ മാതരിശോ ദദാതി. അപ്പൊ ഈ 4ാമത്തെ മന്ത്രത്തിൽ എന്താ പറയുന്നത്? സ്വധാമസ്ഥനെങ്കിലും ഭഗവാൻ പരമപുരുഷനായിട്ടുള്ള ഭഗവാൻ മനസ്സിനേക്കാൾ വേഗത കൂടിയവനാണ്. അപ്പൊ ഭഗവാൻ എപ്പോഴും എവിടെയാണ്? സ്വധാമത്തിലാണ്. ഭഗവാന്റെ ധാമം ഏതാണ്? ഗോലോക വൃന്ദാവനം. ഭഗവാൻ എപ്പോഴും എവിടെയാണ്? ആ സ്വധാമത്തിലാണ്, ഗോലോകത്തിലാണ്. എങ്കിലും ഭഗവാൻ എങ്ങനെയാണ്? മനസ്സിനേക്കാൾ വേഗത കൂടിയവനാണ്. മറ്റെല്ലാവരെയും അതിക്രമിക്കാൻ കഴിയുന്നവനാണ്. എല്ലാറ്റിനെയും അതിക്രമിക്കാൻ സാധിക്കുന്നവനാണ്. മനസ്സിനേക്കാൾ വേഗത കൂടിയവനാണ് ഭഗവാൻ. നമ്മൾ ചിന്തിക്കുമ്പോഴേക്കും ഭഗവാൻ നമ്മളെ മനസ്സിൽ വന്നു. അപ്പൊ അത്രയും വേഗത്തില് ഭഗവാൻ എന്താണ്? ഭഗവാൻ മനസ്സിനേക്കാൾ വേഗത കൂടിയവനാണ്. മറ്റെല്ലാവരെയും അതിക്രമിക്കാൻ കഴിയുന്നവനാണ്. ശക്തിമാന്മാരായ ദേവന്മാർക്ക് പോലും അപ്രാപ്യനാണ്. ഭഗവാനെ പ്രാപിക്കാനായിട്ട് ദേവന്മാർക്ക് പോലും സാധിക്കില്ല. ഭഗവാനെ പ്രാപിക്കണമെങ്കിൽ ആര് വിചാരിക്കണം? ഭഗവാൻ വിചാരിക്കണം അല്ലെ. നമ്മൾ പറഞ്ഞു ഭഗവാൻ വിചാരിച്ചാലേ നമുക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കുള്ളൂ. ദേവന്മാർക്ക് പോലും അപ്രാപ്യനാണ് ഭഗവാൻ. പറയുന്നുണ്ട് ഭക്തിയിലൂടെ മാത്രമേ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുള്ളൂ. ഭക്തന്മാർക്ക് മാത്രമേ ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കുള്ളൂ. ഒരിടത്ത് സ്ഥിതനെങ്കിലും കാറ്റിന്റെയും മഴയുടെയും മറ്റും അതിദേവതകളെ നിയന്ത്രിക്കുന്നു. അപ്പൊ ഭഗവാൻ ഒരു സ്ഥലത്ത് സ്ഥിതനാണ്. എങ്കിലും ഭഗവാൻ എന്ത് ചെയ്യുന്നുണ്ട്? കാറ്റിന്റെയും മഴയുടെയും അതിദേവതകളെ, ദേവന്മാരെ നിയന്ത്രിക്കുന്നു. മഹത്വത്തിൽ ഭഗവാൻ സകലിനെയും അതിശയിപ്പിക്കുന്നു. അപ്പൊ ഭഗവാന്റെ മഹത്വം എല്ലാവരെയും അതിശയിക്കുന്നതാണ് ഭഗവാന്റെ മഹത്വം. അപ്പൊ ഭഗവാന്റെ മഹത്വത്തെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അപ്പൊ സ്വധാമത്തിലെങ്കിലും പരമപുരുഷൻ മനസ്സിനേക്കാൾ വേഗത കൂടിയവനാണ്. എല്ലാറ്റിനെയും അതിക്രമിക്കാൻ കഴിയുന്നവനാണ്. അപ്പൊ ഇവിടെ പറയുന്നത് ഭഗവാൻ പരമപുരുഷൻ, പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ സ്വധാമത്തിലാണെങ്കിലും മറ്റെല്ലാത്തിനെയും അതിക്രമിക്കാൻ കഴിയുന്നവനാണ്. ശക്തിമാന്മാരായ ദേവന്മാർക്ക് അപ്രാപ്യനും ദേവന്മാരുടെ നിയന്താവുമാണ് ഭഗവാൻ. ശക്തിമാന്മാരായ ദേവന്മാർക്ക് അപ്രാപ്യനാണ് ഭഗവാൻ. ആ ദേവന്മാരുടെ നിയന്താവും ഭഗവാനാണ്. അങ്ങനെ ഭഗവാൻ മഹത്വത്തിൽ സകലതിനെയും അതിശയിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ സ്വധാമത്തിലെങ്കിലും ഭഗവാൻ മനസ്സിനേക്കാൾ വേഗത കൂടിയവനാണ്. മറ്റെല്ലാവരെയും അതിക്രമിക്കാൻ കഴിയുന്നവനാണ്. ശക്തിമാന്മാരായ ദേവന്മാർക്ക് പോലും അപ്രാപ്യനാണ്. മറ്റുള്ള ദേവതകളെ നിയന്ത്രിക്കുകയും ചെയ്യുന്നവരാണ്. മറ്റുള്ള എന്താ പറയാ, ദേവന്മാരെ നിയന്ത്രിക്കുന്നവനും ഭഗവാനാണ്. മഹത്വത്തിൽ ഭഗവാന്റെ ആ മഹത്വങ്ങള് സകലതിനെയും അതിശയിക്കുന്നു. എല്ലാത്തിനെയും അതിശയിക്കുന്നതാണ് എന്ത്? ഭഗവാന്റെ മഹത്വങ്ങൾ എന്ന് പറയുന്നത്. ഇവിടെ എന്തൊക്കെ പറയണത്? ഭഗവാൻ സ്വധാമത്തിലാണ്. സ്വധാമത്തിലാണെങ്കിലും ഭഗവാൻ എങ്ങനെയാണ്? മനസ്സിനേക്കാൾ വേഗതയിൽ സഞ്ചരിക്കുന്നവനാണ്, വേഗത കൂടിയവനാണ്. മറ്റെല്ലാവരെയും അതിക്രമിക്കാൻ കഴിയുന്നവനാണ്. എല്ലാത്തിനും അതിക്രമിക്കാൻ ആർക്ക് സാധിക്കും? ഭഗവാന് സാധിക്കും.
പിന്നെ ശക്തിമാന്മാരായ ദേവന്മാരുടെ നിയന്താവ് ഭഗവാനാണ്. ദേവന്മാർക്ക് അപ്രാപ്യനുമാണ്. ശക്തിമാന്മാരായ ദേവന്മാർക്ക് അപ്രാപ്യനാണ് ഭഗവാൻ. എല്ലാ ദേവന്മാരുടെയും നിയന്താവുമാര് തന്നെയാണ് ഭഗവാൻ തന്നെയാണ്. ആ ഭഗവാൻ മഹത്വത്തിൽ എല്ലാറ്റിനെയും അതിശയിക്കുന്നു എന്നാണ് ഈ 4ാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. അപ്പൊ ഭഗവാൻ സ്വധാമത്തിലാണ്. എങ്ങനെയാണ്? സ്വധാമത്തിലാണെങ്കിലും മനസ്സിനേക്കാൾ വേഗത കൂടിയവനാണ്, മറ്റെല്ലാവരെയും അതിക്രമിക്കാൻ കഴിയുന്നവനുമാണ്. പിന്നെ ശക്തിമാന്മാരായ ദേവന്മാർക്ക് അപ്രാപ്യനാണ്. ആ ദേവന്മാരുടെ നിയന്താവും ഭഗവാനാണ്. അങ്ങനെ ഭഗവാൻ മഹത്വത്തിൽ സകലതിനെയും അതിശയിക്കുന്നു എന്നാണ് ഈ 4ാമത്തെ മന്ത്രത്തില് പറയുന്നത്. മനസ്സിലായോ? അവസാനത്തെ സെന്റൻസ് ഏതാ മാതാജി? അവസാനത്തെ സെന്റൻസ്. അങ്ങനെ ഭഗവാൻ മറ്റ് ദേവകളെ നിയന്ത്രിക്കുന്നത് ഭഗവാനാണ്. എല്ലാ ദേവന്മാരെ നിയന്ത്രിക്കുന്നത് ഭഗവാനാണ്. എല്ലാവരെയും നിയന്ത്രിക്കുന്നതും എല്ലാ ദേവന്മാർക്കും അപ്രാപ്യനുമാണ് ഭഗവാൻ. എല്ലാവർക്കും അപ്രാപ്യനാണ്. എല്ലാവരെയും നിയന്ത്രിക്കുന്നത് ഭഗവാനാണ്. അങ്ങനെ ഭഗവാന്റെ ആ മഹത്വത്തില് എല്ലാറ്റിനെയും ഭഗവാൻ എന്ത് ചെയ്യാണ്? അതിശയിക്കുകയാണ് ചെയ്യുന്നത്. എല്ലാറ്റിനെയും അതിശയിക്കുകയാണ് ചെയ്യുന്നത് ഭഗവാൻ. എല്ലാത്തിനെയും അതിശയിക്കുന്നു എന്ന് വെച്ചാൽ എല്ലാത്തിനെയും എന്താ പറയാ, എല്ലാറ്റിനും മുന്നിലാണ് ആര്? ഭഗവാൻ എന്ന് പറയാം. എല്ലാറ്റിനെയും അതിശയിക്കുന്ന വെച്ചാൽ എല്ലാറ്റിനും എല്ലാ സ്ഥലത്തും വ്യാപിപ്പിക്കുന്നു പറയില്ല, അല്ലെങ്കിൽ എല്ലാത്തിനും അവിടെ എന്താ പറയാ, നമ്മളല്ലെങ്കിൽ അതിശയിക്കുന്ന വെച്ചാൽ എല്ലാവരും വ്യാപിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ എല്ലാറ്റിനും മുന്നിലാണെന്ന് പറയില്ലേ? മഹത്വത്തില് എല്ലാറ്റിനേക്കാളും മുന്നിൽ ആരാണ്? ഭഗവാനാണ്. എല്ലാവരുടെയും നിയന്താവാണ്. എല്ലാവരുടെയും പിന്നെന്താണ്? എല്ലാവർക്കും അപ്രാപ്യനാണ്. ആ ഭഗവാൻ മഹത്വത്തിൽ എല്ലാവരെയും അതിശയിക്കുന്നു, എല്ലാവരെയും കടത്തി വെക്കുന്നു എന്ന് പറയില്ലേ നമ്മള്? അങ്ങനെ മനസ്സിലായോ? മനസ്സിലായി. അപ്പൊ ഭഗവാന്റെ പ്രകടമായിട്ടുള്ള വൈരുദ്ധ്യങ്ങൾ ഇപ്പോൾ എല്ലായിടത്തും വരാം. അഗ്നിയിൽ നിന്ന് ആവിർഭൂതമാകുന്ന ചൂടിനോടും പ്രകാശത്തോടും ഭഗവത് ശക്തികളെ വിഷ്ണു പുരാണത്തിൽ ഉപമിക്കുന്നുണ്ട്. അപ്പൊ വിഷ്ണു പുരാണത്തിൽ പറയുന്നുണ്ട്, നമ്മൾ പറഞ്ഞു ഭഗവാൻ അഗ്നിയാണെങ്കിൽ ഭഗവാന്റെ ശക്തികള് ഏതായിട്ട് മാറും? പ്രകാശമായിട്ടും ചൂടിനോടും ഉപമിച്ചിട്ട് ഇന്നലത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ? ഭഗവാൻ അഗ്നിയോട് ഉപമിക്കുകയാണെങ്കിൽ ആ അഗ്നിയിലെ ചൂടും പ്രകാശവും എന്താണ്? ഭഗവാന്റെ 2 ശക്തികളായിട്ട്, ഭഗവാന്റെ ശക്തികളായിട്ടാണ് പറഞ്ഞത്, അല്ലെങ്കിൽ ശക്തികളായിട്ട് പറയാണ്. അപ്പൊ ചൂടും അതുപോലെ തന്നെ പ്രകാശവും അത് വിഷ്ണു പുരാണത്തിൽ ഉപമിക്കുന്നതാണ്. ഒരിടത്ത് തന്നെ സ്ഥിതനെങ്കിലും അഗ്നിക്ക് ചൂടും പ്രകാശവും എല്ലാ സ്ഥലത്തേക്കും വ്യാപിക്കാൻ കഴിയും. അപ്പൊ ഭഗവാൻ അഗ്നിയാണ്. അപ്പൊ ആ ഭഗവാനെ അഗ്നിയായിട്ട് ഉപമിക്കുമ്പോ ആ അഗ്നിക്ക് എന്ത് സാധിക്കും? ഒരു സ്ഥലത്ത് നിന്നുകൊണ്ട് തന്നെ, ഇപ്പൊ അഗ്നി ഇവിടെ കത്താണെങ്കിലും കുറച്ച് ദൂരെ നിന്ന് അതിന്റെ ചൂടുണ്ടാവും, അല്ലെങ്കിൽ അഗ്നിയുടെ പ്രകാശം നമുക്ക് അനുഭവപ്പെടാൻ സാധിക്കും. അതേപോലെ തന്നെ ഭഗവാൻ ഒരു സ്ഥലത്ത് സ്ഥിതനാണെങ്കിലും ഭഗവാൻ എന്ത് സാധിക്കും? എല്ലാ സ്ഥലത്തും അതിന്റെ ചൂടും പ്രകാശവും ഭഗവാന് വ്യാപിപ്പിക്കാനായിട്ട് സാധിക്കും. ഭഗവാൻ സ്വധാമത്തിൽ നിന്നുകൊണ്ട് തന്നെ ഭഗവാന്റെ ശക്തികളെ എല്ലായിടത്തും വ്യാപിപ്പിക്കാനായിട്ട് സാധിക്കും. എപ്രകാരമാണോ അഗ്നി ഒരു സ്ഥലത്ത് നിന്നുകൊണ്ട് നമുക്ക് കുറച്ച് ദൂരം നിന്നാലും ചൂട് അനുഭവപ്പെടും, അതേപോലെ തന്നെ പ്രകാശം അറിയാനും സാധിക്കും. അതേപോലെ തന്നെ ഭഗവാൻ ഒരു സ്ഥലത്ത് സ്ഥിതനെങ്കിലും ഭഗവാന്റെ ശക്തി വിശേഷങ്ങളിലൂടെ എല്ലായിടത്തും വ്യാപിപ്പിക്കാനായിട്ട് ആർക്ക് സാധിക്കും? ഭഗവാന് സാധിക്കും. പുരുഷന് അസംഖ്യ ശക്തികൾ ഉണ്ടെങ്കിലും അവയെ പ്രധാനമായിട്ട് 3ആയിട്ട് തിരിക്കുക. അപ്പൊ പരംപുരുഷന്റെ 3 ശക്തികൾ നമുക്കറിയാവുന്നതാണ്. തടസ്ഥ ശക്തി, അന്തരംഗ ശക്തി, ബഹിരംഗ ശക്തി. തടസ്ഥ ശക്തി എന്ന് പറയുന്നത് ജീവാത്മാക്കള്, അതില് മനുഷ്യരും പെടും, ദേവന്മാരും വരും. അന്തരംഗ ശക്തി എന്ന് പറയുന്നത് ഭഗവാന്റെ ആന്തരികമായിട്ടുള്ള ശക്തി, ആത്മീയ ലോകത്തെ ശക്തി, അതായത് രാധാറാണി. ബഹിരംഗ ശക്തി അല്ലെങ്കിൽ ബാഹ്യശക്തി എന്ന് പറയുന്നത് ഭൗതിക ലോകത്തെ ശക്തി, ത്രിഗുണങ്ങളുടെ അടിസ്ഥാന ഘടകമായിട്ടുള്ള ആ ശക്തി. അതാണത് ആരാണ്? ദുർഗാദേവി. അല്ലെങ്കിൽ ഭൗതികമായിട്ടുള്ള ശക്തി എന്ന് പറയുന്നത്, ബാഹ്യശക്തി എന്ന് പറയുന്നത്. ഭഗവാന്റെ 3 ശക്തികൾ. അവിടുത്തെ ശക്തികളും അഭിന്നമാണെങ്കിലും ഈ ശക്തികളെ പരമോന്നത സത്യമായോ പരമപുരുഷനായോ തെറ്റിദ്ധരിക്കരുത്. അപ്പൊ ഭഗവാന്റെ ശക്തികള് അഭിന്നമാണെങ്കിൽ തന്നെ, ഭഗവാനും ഭഗവാന്റെ ശക്തികളും തമ്മിൽ യാതൊരു വ്യത്യാസമില്ല. പക്ഷെ എന്നിരുന്നാലും ഭഗവാന്റെ ശക്തികളെ ഭഗവാനായിട്ട് തെറ്റിദ്ധരിക്കാൻ പാടില്ല.
സ്വന്തം ധാരണാശക്തിയുടെ പരിമിതിക്ക് അനുസരിച്ചാണ് സാധാരണ മനുഷ്യൻ ഈ നിഗമനത്തിലെത്തുന്നത്. അപ്പൊ നമ്മൾ ഓരോരുത്തരും ഓരോ നിഗമനത്തിലെത്തുന്നത് നമ്മുടെ ധാരണാശക്തി അനുസരിച്ചാണ്. പരമപുരുഷനായ ഭഗവാന് നമ്മുടെ ധാരണാശക്തിക്ക് അനുസരിച്ച് നമ്മൾ പരിമിതപ്പെടുത്താനായിട്ട് പാടില്ല. അതായത് നമുക്ക് ഇത്രേ മനസ്സിലാകുന്നുള്ളൂ എന്ന് വെച്ച് അതിന്റെ അർത്ഥം ഭഗവാൻ അത്രേ ഉള്ളൂ എന്നല്ല. പക്ഷെ നമ്മുടെ ഗ്രഹണ ശക്തി അല്ലെങ്കിൽ നമ്മുടെ പരിമിതമായ ശക്തി കാരണം കൊണ്ട് നമുക്ക് അത്ര അറിയാൻ സാധിക്കുന്നുള്ളൂ. അതിന്റെ അർത്ഥം എന്തല്ല, ഭഗവാൻ അത്രേ ഉള്ളൂ എന്നല്ല. അതിന്റെ അർത്ഥം നമ്മുടെ ശക്തിക്ക് അനുസരിച്ച് നമുക്ക് അത്രേ അറിയാൻ സാധിക്കുള്ളൂ. ഓരോരുത്തരുടെ തോത് അനുസരിച്ചാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ഉപനിഷത്തുകൾ ഒരാൾക്ക് സ്വന്തം പരിമിത ശക്തി കൊണ്ട് പരമപ്രഭുവിനെ സമീപിക്കാൻ സാധ്യമല്ലെന്ന് മുന്നറിയിപ്പ് നൽകുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഉപനിഷത്തില് നമുക്ക് എന്ത് മുന്നറിയിപ്പ് നൽകുന്നത്? നമ്മുടെ ഗ്രഹണ ശക്തി കൊണ്ട്, നമ്മുടെ പരിമിതമായ ശക്തി കൊണ്ട് നമുക്ക് എന്ത് സാധിക്കില്ല? ഭഗവാനെ മനസ്സിലാക്കാൻ, അല്ലെങ്കിൽ ഭഗവാനെ സമീപിക്കാൻ സാധിക്കില്ല എന്നുള്ള മുന്നറിയിപ്പ് നൽകുന്നത്. ഭഗവാൻ ഭഗവത്ഗീതയിൽ 10-ാം അധ്യായം 2-ാം ശ്ലോകത്തിൽ പറയുന്നുണ്ട്, എന്റെ ഉൽപ്പത്തി, വിഭൂതി എന്നിവയെ പറ്റി ദേവന്മാർക്കോ ഋഷിമാർക്കോ അറിഞ്ഞുകൂടാ, ഏത് വിധത്തിലും അവരുടെ എല്ലാം ഉത്ഭവസ്ഥാനം ഞാനാണ്. അപ്പൊ ഭഗവാന്റെ ഉൽപ്പത്തിയെ കുറിച്ചോ വിഭൂതിയെ കുറിച്ചോ ദേവന്മാർക്കോ ഋഷികൾക്കോ ഒന്നും അറിഞ്ഞുകൂടാ. എല്ലാ തരത്തിലും ഭഗവാന്റെ ഉത്ഭവം ആരാണ്? ഈ എല്ലാ തരത്തിലും ഈ ദേവന്മാരുടെയും ഋഷിമാരുടെയും എല്ലാം ഉത്ഭവം ആരിൽ നിന്നാണ്? ഭഗവാനിൽ നിന്ന് തന്നെയാണ് എല്ലാത്തിന്റെയും ഉറവിടം. വ്യക്തിഗത അംശങ്ങൾക്ക് ഭഗവാന്റെ എല്ലാ ലക്ഷണങ്ങളും ഉണ്ടെങ്കിലും അവയുടേതായ പരിമിതമാക്കപ്പെട്ട മണ്ഡലങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ അവയ്ക്ക് പരിമിതിയുണ്ട്. വിഭിന്ന അംശങ്ങളായ ജീവസത്തകൾ പൂർണ്ണ വ്യക്തിക്ക് തുല്യരല്ല. അപ്പൊ നമ്മൾക്കറിയാം, ഭഗവാന്റെ അംശങ്ങളായിട്ടുള്ള ജീവാത്മാക്കൾക്ക് എല്ലാ ലക്ഷണങ്ങളും, ഭഗവാന്റെ ലക്ഷണങ്ങൾ ഉണ്ടെങ്കിലും എന്താണ്, അവയ്ക്ക് പരിമിതമായിട്ടുള്ള മണ്ഡലങ്ങളുണ്ട്. അതുകൊണ്ട് ഇതിനെന്തുണ്ട്? പരിമിതികളുണ്ട്. ജീവാത്മാക്കൾക്ക് കുറെ പരിമിതികളുണ്ട്. ആ വിഭിന്ന അംശങ്ങളായ ജീവാത്മാക്കള് പൂർണ്ണ വ്യക്തിക്ക് തുല്യരല്ല. അപ്പൊ ഭഗവാന്റെ അംശങ്ങളായിട്ടുള്ള ജീവാത്മാക്കൾ ഒരിക്കലും എന്തില്ല, പൂർണ്ണമായിട്ടില്ല. നമുക്കറിയില്ല, അളവില് വ്യത്യാസമാണ്, ഗുണത്തിലാണ് തുല്യമെന്ന് നമ്മൾ പഠിക്കുന്നുണ്ട്. അപ്പൊ അത് നമുക്ക് മനസ്സിലാക്കാം. അത് എങ്ങനെയല്ല, പൂർണ്ണമായ ഒരു വ്യക്തിക്ക് തുല്യരായിട്ടല്ല ജീവാത്മാക്കളെ പറയുന്നത്. അതിന് പരിമിതിയുണ്ട്. പൂർണ്ണനായ ഭഗവാന്റെ അംശങ്ങളായ ജീവാത്മാക്കൾക്ക് അവിടുത്തെ ഇച്ഛാശക്തിക്ക് വഴങ്ങി പ്രവർത്തിക്കാനുള്ള ശക്തി നൽകിയിരിക്കുന്നു. അപ്പൊ ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് പ്രവർത്തിക്കാനുള്ള ശക്തി ഈ ജീവാത്മാക്കൾക്ക് നൽകിയിട്ടുണ്ട്. ഈ അംശങ്ങൾ പൂർണ്ണത്തെ സേവിക്കുകയെന്ന തന്റെ നിയത കർമ്മം വിസ്മരിക്കുമ്പോൾ മായയിൽ അകപ്പെട്ടതായി തീരുന്നു. അപ്പൊ എപ്പോഴാണോ ഈ ജീവാത്മാക്കള് ആ ഭഗവാനെ സേവിക്കുകയെന്ന നിയത കർമ്മം മറക്കുന്നത്, എല്ലാ ജീവാത്മാക്കളുടെ ലക്ഷ്യം എന്താണ്? ഭഗവത് സേവനമാണ്. അത് മറക്കുമ്പോ അതിനെന്ത് സംഭവിക്കും? മായയിൽ അകപ്പെട്ടു പോകും. എപ്പോഴാണോ തന്റെ നിയതമായ കർമ്മം ഭഗവത് സേവനമാണെന്ന് മനസ്സിലാക്കുന്നത്, അത് മറന്നു പോയി കഴിഞ്ഞാൽ നമ്മൾ ഓട്ടോമാറ്റിക്കലി ഇതിലകപ്പെടും, മായയിൽ അകപ്പെടും എന്ന് പറയാനായിട്ട് സാധിക്കും. ചൂടാക്കാനും തണുപ്പിക്കാനും ഊർജം ഉപയോഗിക്കുന്നത് പോലെ കൃഷ്ണന്റെ ശക്തി മോക്ഷത്തിനും ബന്ധിക്കാനും ജീവജാലങ്ങളെ ശിക്ഷിക്കുന്നതിനും ഉപയോഗിക്കുക. അപ്പൊ ചൂടാക്കാനായിട്ട് അല്ലെങ്കിൽ തണുപ്പിക്കാനായിട്ട് നമ്മൾ ഊർജം ഉപയോഗിക്കുന്നത് പോലെ തന്നെ ഭഗവാന്റെ ശക്തി നമുക്ക് എന്തിനൊക്കെ ഉപയോഗിക്കാം? മോക്ഷം നേടാനായിട്ട്, ബന്ധിക്കുന്നതിന് അല്ലെങ്കിൽ ജീവജാലങ്ങളെ ശിക്ഷിക്കുന്നതിനൊക്കെ ഉപയോഗിക്കാം. അപ്പൊ ഒരാൾക്ക് വിധേയത്വ മനോഭാവം സ്വീകരിച്ച ഒരു വ്യക്തിക്ക് എന്ത് സാധിക്കും? ഭഗവാൻ അറിയാനായിട്ട് സാധിക്കും. ഭഗവാനോട് കീഴടങ്ങി കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കും. ആ പരിപൂർണമായ ജ്ഞാനം എന്ന് പറയുന്നത് ഭഗവാന്റെ എല്ലാ സവിശേഷതകളും കൂടി അറിയാം, ഭഗവാന്റെ ശക്തികളെ കുറിച്ച് അറിയാം, ഭഗവാന്റെ ശക്തികളുടെ പ്രവർത്തനങ്ങളെ കുറിച്ച് അറിയാം. അപ്പൊ ഭഗവാനെ എല്ലാ സവിശേഷതകളോട് ഭഗവാനെ മനസ്സിലാക്കണം, ഭഗവാന്റെ ശക്തികളെ കുറിച്ച് അറിയണം, ഭഗവാന്റെ ശക്തികളുടെ പ്രവർത്തനങ്ങളെ കുറിച്ച് അറിയാം. ഇതാണ് എന്ത്? പൂർണ്ണ വിജ്ഞാനം എന്ന് പറഞ്ഞത്. അപ്പൊ അത് എല്ലാ തരത്തിലും നമുക്ക് എന്ത് വേണം? ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കും. അതാണ് പൂർണ്ണ വിജ്ഞാനം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പൊ ഇവിടെ പറഞ്ഞത് ഇത്രയാണ്. ഇതിൽ എന്താ മെയിൻ ആയിട്ട് പറഞ്ഞ പോയിന്റ്? ഭഗവാന്റെ മഹത്വമാണ് പറഞ്ഞത്. ഭഗവാൻ എങ്ങനെയാണ് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ മഹത്വത്തെ കുറിച്ചാണ് പറയുന്നത്. സ്വധാമത്തിലെങ്കിലും ഭഗവാൻ എങ്ങനെയാണ്? മനസ്സിനേക്കാൾ വേഗത കൂടിയവനാണ്. പിന്നെന്താണ് പറഞ്ഞ? മറ്റുള്ള എല്ലാ ദേവന്മാർക്കും അപ്രാപിനാണ്. എല്ലാ ദേവന്മാരുടെ നിയന്താവാണ് ഭഗവാൻ. ആ ഭഗവാൻ മഹത്വത്തിൽ സകലതിനെയും അതിശയിക്കുന്നു എന്നാണ് നമ്മള് ഈ 4-ാമത്തെ മന്ത്രത്തില് കാണുന്നത്. കഴിഞ്ഞിത്രയുള്ളതില് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഇതിലെന്തെങ്കിലും സംശയം ഉണ്ടോ ഈ പറഞ്ഞതില്? വിജ്ഞാനം എല്ലാ മഹത്വം എന്തെങ്കിലും സംശയം ഉണ്ടോ ഇതില്?
ഇതിലെന്താ മെയിനായിട്ട് പറഞ്ഞ പോയിന്റ് ഇപ്പൊ എന്താണ്? ഭഗവാന്റെ മഹത്വം. ഭഗവാൻ എങ്ങനെയാണ്? സ്വധാമത്തിലാണ് ഭഗവാൻ, പക്ഷെ മനസ്സിനേക്കാളും വേഗത്തിൽ ഭഗവാൻ സഞ്ചരിക്കുന്നവനാണ്. പിന്നെന്താ പറഞ്ഞത്? എല്ലാ ദേവന്മാരുടെയും നിയന്താവാണ് ഭഗവാൻ, എല്ലാവരുടെയും അധിപനാണ് ഭഗവാൻ. പിന്നെന്താണ്? ഇരുന്നു കൊണ്ട് തന്നെ ഭഗവാനെ എല്ലാവരെയും എല്ലാവർക്കും അപ്രാപ്യനാണ് ഭഗവാൻ. ആ ഭഗവാൻ എല്ലാ ദേവന്മാരെയും നിയന്ത്രിക്കുന്നു. പിന്നെ മഹത്വത്തിൽ സകലതിനെയും അതിശയിക്കുന്നു എന്നുള്ളതാണ് 4ാമത്തെ മന്ത്രത്തില് പറയുന്നത്. ഇനി ഭഗവാന്റെ വൈരുദ്ധ്യങ്ങളാണ് പറയുന്നത്. അപ്പൊ വൈരുദ്ധ്യങ്ങൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിരുദ്ധമായ കാര്യങ്ങള്. അതായത് ഇപ്പൊ മഹത്വം നമുക്ക് പറയുമ്പോൾ നമുക്കത് ഉൾക്കൊള്ളാൻ പറ്റും, കാരണം ഭഗവാൻ അങ്ങനെയാണ്, നമുക്കറിയാം അത്. പക്ഷെ വൈരുദ്ധ്യങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മളെ ചിന്തകൾക്ക് അപ്പുറത്താണ് എന്ത് വരുന്നത്? വൈരുദ്ധ്യം. നമ്മളൊരാൾ നടക്കുന്നു എന്ന് പറഞ്ഞാൽ അയാൾ എന്താണ്? അയാൾ നടക്കും, അല്ലെ? പിന്നെ അയാൾ നടക്കില്ല എന്ന് പറയില്ല, അയാൾ നടക്കും. ഇരിക്കും എന്ന് പറഞ്ഞാൽ ഇരിക്കും, അങ്ങനെയാണ്. പക്ഷെ ഭഗവാന്റെ വൈരുദ്ധ്യങ്ങൾ എന്താ പറഞ്ഞത്? ഇത് തന്നെയാണ് പറയുന്നത്. ഭഗവാൻ ചലിക്കുന്നു, ചലിക്കാതിരിക്കുന്നു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവത്തെ വാസുദേവായ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. 5ാമത്തെ മന്ത്രം പറയാം. തദേ ജതി തനൈ ജതി തഥൂരേ ത്വാദദന്തികേ തദന്തരസ്യ സർവസ്യ തദു സർവസ്യാസ്യ ബാഹ്യതഃ. തദേ ജതി തനൈ ജതി തഥൂരേ തത്വവന്തികേ തദന്തരസ്യ സർവസ്യ തദു സർവസ്യാസ്യ ബാഹ്യതഃ. തദേ ജതി തനൈ ജതി തഥൂരേ തത്വവന്തികേ തദന്തരസ്യ സർവസ്യ തദു സർവസ്യാസ്യ ബാഹ്യതഃ. പറയുന്നത് സർവേശ്വരൻ ചലിക്കുന്നു, ചലിക്കാതിരിക്കുകയും ചെയ്യുന്നു. അവിടുന്ന് വിദൂരസ്ഥനെങ്കിലും സമീപസ്ഥനാണ്, എല്ലാറ്റിന്റെയും അകത്തും പുറത്തും സ്ഥിതി ചെയ്യുന്നു. ഇതാണ് വൈരുദ്ധ്യം പറയുന്നത്. ഭഗവാൻ ചലിക്കുന്നു എന്ന് പറയാം, ചലിക്കാതിരിക്കുന്നു എന്നും പറയാം. ഭഗവാൻ വിദൂരത്തിലാണെന്ന് പറയാം, സമീപത്തിലാണെന്നും പറയാം. എല്ലാറ്റിന്റെ അകത്തും പുറത്തും സ്ഥിതി ചെയ്യുന്നു എന്ന് പറയാം. അപ്പൊ നമ്മള് ഭഗവാന്റെ വൈരുദ്ധ്യങ്ങൾ പറയാണ്. ഭഗവാൻ ചലിക്കുന്നു, ചലിക്കാതിരിക്കുന്നു, വിദൂരസ്ഥനാണെങ്കിലും സമീപസ്ഥനാണ്, സകലതിന്റെയും അകത്തും പുറത്തും സ്ഥിതി ചെയ്യുന്നു. ഇതാണ് എന്ത്? 5ാമത്തെ മന്ത്രത്തിൽ പറയുന്നത് ഭഗവാന്റെ വൈരുദ്ധ്യങ്ങളെ കുറിച്ച്. ഭഗവാൻ ചലിക്കുന്നുണ്ട്, ചലിക്കാതിരിക്കുന്നുണ്ട്, സകലതിന്റെയും വിദൂരസ്ഥനാണെങ്കിലും സമീപസ്ഥനുമാണ്, സകലതിന്റെയും അകത്തും പുറത്തും സ്ഥിതി ചെയ്യുന്നു. അതായത് നമ്മുടെ ചിന്തകൾക്ക് അപ്പുറത്താണ് എന്ത്? ഭഗവാന്റെ ഓരോ പ്രവർത്തികളും. അതാണ് ആ വൈരുദ്ധ്യങ്ങൾ എന്ന് പറയുന്നത്. അത് നമുക്ക് ഉൾക്കൊള്ളാനായിട്ട് പ്രയാസമാണ്. ഭഗവാന്റെ വൈരുദ്ധ്യങ്ങള് നമുക്ക് ഉൾക്കൊള്ളാനായിട്ട് പ്രയാസമാണ്. അതാണ് ഇതിനെ വൈരുദ്ധ്യം എന്ന് ഇവിടെ പറഞ്ഞിരിക്കുന്നതിന്റെ കാരണം തന്നെ. നമുക്ക് ഇതിൽ പറയാം. ചലിക്കുന്നു, ചലിക്കാതിരിക്കുന്നു, വളരെ വിദൂരസ്ഥനെങ്കിലും സമീപസ്ഥനുമാണ്, സകലതിന്റെയും അകത്തും പുറത്തും സ്ഥിതി ചെയ്യുന്നു. അപ്പൊ ഭഗവാൻ ചലിക്കുന്നുണ്ട്, ചലിക്കാതിരിക്കുന്നുണ്ട്, വളരെ വിദൂരസ്ഥനെങ്കിലും സമീപസ്ഥനാണ്, സകലതിന്റെയും അകത്തും പുറത്തും സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പൊ ഭഗവാൻ ചലിക്കുന്നുണ്ട്, ചലിക്കാതിരിക്കുന്നുണ്ട്, വളരെ വിദൂരത്തിലാണെങ്കിലും സമീപസ്ഥനാണ്, എല്ലാറ്റിന്റെയും അകത്തും പുറത്തും ഭഗവാൻ സ്ഥിതി ചെയ്യുന്നു. ഇങ്ങനെ പറഞ്ഞ ഭഗവാന്റെ ധാമം ഭൗതിക അന്തരീക്ഷത്തിന് അതീതമാണ്. നമുക്കറിയാം ഭൗതിക ലോകത്തിന് അപ്പുറത്താണ് എന്ത്? ഭഗവാന്റെ ധാമം. എന്നാൽ വളരെ അകലെ എന്ന വസ്തുതയ്ക്ക് വിരുദ്ധമായി പ്രഭുവിനെ പെട്ടെന്ന് മനസ്സിനേക്കാളും വേഗത്തിൽ നമ്മുടെ മുന്നിൽ എത്തിച്ചേരാൻ സാധിക്കുന്നു. അപ്പൊ നമുക്കറിയാം ഭഗവാൻ അത്രയും ദൂരത്താണ്. ഭൗതിക ലോകത്തിന്റെ കഴിഞ്ഞു, അത് കഴിഞ്ഞ് വൈകുണ്ഠ ലോകങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് ഭഗവാന്റെ ലോകം, ഗോലോക വൃന്ദാവനം. എന്നിട്ടും ഭഗവാൻ എന്ത് സാധിക്കും? മനസ്സിനേക്കാൾ വേഗത്തിൽ നമ്മുടെ മുന്നിൽ എത്തിച്ചേരാൻ കഴിയുന്നു. എന്നിട്ടും പരമപുരുഷൻ നമ്മുടെ മുന്നിൽ പ്രത്യക്ഷനാകുമ്പോൾ നാം ഭഗവാനെ സാധാരണ മനുഷ്യനായി കരുതി അവഗണിക്കുന്നു. അപ്പൊ ഇവിടെ ഭഗവാൻ എങ്ങനെയാണ് പറയുന്നത്? ഭൗതിക അന്തരീക്ഷത്തിന് അതീതമാണ് ആത്മീയ ലോകം. അത് ഇവിടെ പറയുന്നത് ഭഗവാൻ ചലിക്കുന്നു, ചലിക്കാതിരിക്കുന്നു, അല്ലെ? മനസ്സിനേക്കാൾ വേഗതയില് ഭഗവാൻ ദൂരസ്ഥനാണെങ്കിലും സമീപസ്ഥനാണ്. ഇവിടെ പറഞ്ഞത് എന്താണ്? അകലെയാണെന്ന വസ്തുതയ്ക്ക് വിരുദ്ധമായിട്ട് ഭഗവാന് പെട്ടെന്ന് മനസ്സിനേക്കാളും വേഗത്തിൽ നമ്മുടെ മുന്നിൽ എത്തിച്ചേരാൻ സാധിക്കും. എന്നിട്ടും പരമപുരുഷൻ നമ്മുടെ മുന്നിൽ പ്രത്യക്ഷനാകുമ്പോ ഭഗവാനെ നമ്മൾ എങ്ങനെ കാണും? മനുഷ്യനായിട്ട് അവഗണിക്കും. ഭഗവാന്റെ അതീന്ദ്രിയ ശക്തികളാൽ നിറവേറ്റപ്പെടുന്ന അതീന്ദ്രിയ കർമ്മങ്ങളാണിത്. അപ്പൊ ഭഗവാന്റെ അതീന്ദ്രിയമായിട്ടുള്ള നമ്മുടെ ചിന്തകൾക്ക് അപ്പുറത്തുള്ള ശക്തികൾ കൊണ്ട് നിറവേറ്റപ്പെടുന്ന അതീന്ദ്രിയമായ കർമ്മങ്ങളാണിത്. അത് ഭഗവാൻ മനസ്സിനേക്കാളും വേഗത്തില് നമ്മുടെ മുന്നിൽ എത്തിച്ചേരാൻ ആർക്കും സാധിക്കും? ഭഗവാന് സാധിക്കും.
പക്ഷെ നമ്മള് എന്നിട്ടും ഭഗവാനെ അവഗണിക്കും, സാധാരണ മനുഷ്യനാണെന്ന് കരുതിക്കൊണ്ട്. ഇത്തരം വൈരുദ്ധ്യം അവിടുത്തെ വർണ്ണനാതീതമായ ശക്തിവിശേഷത്തെ വെളിവാക്കുന്നു. കൃഷ്ണൻ എല്ലാ വൈരുദ്ധ്യങ്ങൾക്കും അതീതമാണ്. അപ്പൊ ഭഗവാൻ എല്ലാ വൈരുദ്ധ്യങ്ങൾക്കും അതീതമായിട്ടുള്ളതാണ് ആര്? ഭഗവാൻ. ഭഗവാന്റെ ആ വർണ്ണനാതീതമായ ശക്തിവിശേഷത്തെയാണ് അത് വെളിവാക്കുന്നത്. പ്രഭുപാദരോട് വെല്ലുവിളിക്കുന്ന ഒരു ചോദ്യം ചോദിച്ചു. ദൈവത്തിനെ ഉയർത്താൻ കഴിയാത്തത്ര ഭാരമുള്ള എന്തെങ്കിലും സൃഷ്ടിക്കാൻ കഴിയോ? അപ്പൊ ഉയർത്താൻ കഴിയാത്തത്ര ഭാരമുള്ള എന്തിനെങ്കിലും സൃഷ്ടിക്കാൻ ദൈവത്തിന് കഴിയുമെന്ന് ചോദിച്ചപ്പോ പ്രഭുപാദർ പറഞ്ഞു, അതെ, അദ്ദേഹം ആദ്യം അതിനെ സൃഷ്ടിക്കുന്നു. ആദ്യം അദ്ദേഹം ആരെ സൃഷ്ടിച്ചു? ബ്രഹ്മാവിനെ സൃഷ്ടിച്ചു. അപ്പൊ ബ്രഹ്മാവിലൂടെ ഭഗവാൻ എന്ത് ചെയ്തു? തുടർന്ന് അദ്ദേഹത്തിന് അത് ഉയർത്താൻ സാധിക്കൂ. വരാഹമൂർത്തിയായിട്ട് ഭഗവാൻ വന്നിട്ട് എന്ത് ചെയ്തു? ദൈവത്തിന് ഉയർത്താൻ കഴിയാത്തത്ര ഭാരമുള്ള വരാഹമൂർത്തിയായിട്ട് വന്നിട്ട് എന്തിനാ ഉയർത്തിയത്? ഭൂമിയെ ഉയർത്താൻ കഴിയാത്തത്ര എന്തിനാ ഉയർത്തി കാണിച്ചു? വരാഹമൂർത്തിയായിട്ട് വന്നിട്ട് ഉയർത്തി കാണിച്ചു. പ്രഭുപാദര് പറഞ്ഞ മറുപടി അതാണ്. നമ്മുടെ പരിമിതമായ അറിവിന്റെ വെളിച്ചത്തിൽ അത്തരം വൈരുദ്ധ്യങ്ങൾ ഉൾക്കൊള്ളാൻ പ്രയാസമായിരിക്കും. പക്ഷെ നമ്മുടെ പരിമിതമായിട്ടുള്ള അറിവിന്റെ വെളിച്ചത്തിൽ ഇതൊക്കെ ഉൾക്കൊള്ളാൻ നമുക്ക് പ്രയാസമായിരിക്കും. പരിമിതമായ ഗ്രഹണശക്തി കൊണ്ട് മാത്രമാണ് നാം ഭഗവാനെ മനസ്സിലാക്കുന്നത്. അവ്യക്തിഗത തത്വചിന്തകരായ വായാവാദക്കാർ ഭഗവാന്റെ അപൗരുഷേയ വ്യാപാരങ്ങൾ മാത്രം സ്വീകരിക്കുകയും സകാര രൂപത്തിലുള്ള ലീലകളെ നിരാകരിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഭഗവാന്റെ നമ്മുടെ പരിമിതമായ അറിവിന്റെ വെളിച്ചത്തില് നമുക്ക് എന്താണ് ഇത്തരത്തിലുള്ള വൈരുദ്ധ്യങ്ങൾ ഉൾക്കൊള്ളാൻ നമുക്ക് പ്രയാസമാണ്. പരിമിതമായിട്ടുള്ള ഗ്രഹണശക്തി കൊണ്ട് മാത്രമാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? ഭഗവാനെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ നമ്മൾ രണ്ട് തരത്തിലുള്ള വ്യക്തികൾ, ഒന്ന് വ്യക്തിവാദികളും അവ്യക്തികവാദികളും. അവ്യക്തിഗതവാദികൾ എന്ത് ചെയ്യും? ഭഗവാന്റെ അപൗരുഷേയമായിട്ടുള്ള വ്യാപാരങ്ങള്, അപൗരുഷേയം എന്ന് വെച്ചാൽ തന്നെ മനുഷ്യർക്ക് ചെയ്യാൻ സാധിക്കുന്നതിന്റെ അപ്പുറത്തുള്ളത് അപൗരുഷേയം. അതായത് സാധാരണ മനുഷ്യർക്ക് ചെയ്യാൻ സാധിക്കുന്നതിന്റെ അപ്പുറത്തെ തരത്തിലുള്ള പ്രവർത്തികൾ അത് സ്വീകരിക്കുന്നു. സകാര രൂപത്തിലുള്ള ലീലകള്, ഭഗവാൻ ഒരു വ്യക്തിയായിട്ട് ചെയ്യുന്ന ലീലകളൊക്കെ അവരെന്ത് ചെയ്യും? നിരാകരിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഭാഗവത സമ്പ്രദായക്കാരാണെങ്കിലോ ഇതാരെ കുറിച്ചാ പറയണത്? ഭക്തന്മാരല്ലാത്തവരെ കുറിച്ചാ പറയുന്നത്. ഇനി ഭാഗവത സമ്പ്രദായക്കാര് അല്ലെങ്കിൽ ഭക്തന്മാരെന്ത് ചെയ്യും? പരമപ്രഭുവിന്റെ അചിന്ത്യ ശക്തികളെ സ്വീകരിക്കുന്നതിൽ അവിടുന്ന് ഒരേ സമയം സകാരനും അകാരനാണെന്ന് മനസ്സിലാക്കുന്നു. ഭാഗവത സമ്പ്രദായക്കാര് ഭഗവാന്റെ അചിന്ത്യ ശക്തികളെ സ്വീകരിക്കുന്നതിനാൽ ഭഗവാന്റെ അചിന്ത്യ ശക്തികളെ മുഴുവൻ ആര് സ്വീകരിക്കും? ഭാഗവത സമ്പ്രദായക്കാര് സ്വീകരിക്കും. അതുകൊണ്ട് തന്നെ ഒരേ സമയം ഭഗവാൻ സകാരനാണ്, നിരാകാരനാണെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഭക്തന്മാരല്ലാത്തവര് ഭഗവാന്റെ അപൗരുഷേയമായിട്ടുള്ള പ്രവൃത്തികളെല്ലാം ഉൾക്കൊള്ളും. പക്ഷെ സകാര രൂപത്തില് ഭഗവാന്റെ രൂപത്തിലുള്ള ആ ലീലകളെ അവരെന്ത് ചെയ്യും? നിരാകരിക്കും. പക്ഷെ ഭാഗവത സമ്പ്രദായക്കാർ അല്ലെങ്കിൽ ഭക്തന്മാരെന്ത് ചെയ്യും? അചിന്ത്യ ശക്തികളെ സ്വീകരിക്കും. ഒപ്പം തന്നെ എന്ത് ചെയ്യും? സകാരത്തിലുള്ളവര് സകാര പ്രവർത്തികളെ നിരാകാരനാണ്, സകാര പ്രവർത്തികൾ എന്ത് ചെയ്യും? അചിന്ത്യ ശക്തികളെ സ്വീകരിക്കുന്നു. ഒപ്പം തന്നെ സകാരനായിട്ടുള്ള ഒരേ സമയം സകാരനും നിരാകാരനാണെന്ന് അവർക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഭാഗവത സമ്പ്രദായക്കാര് ഭഗവാൻ ഒരു രൂപമുണ്ട് എന്ന് അവർക്ക് മനസ്സിലാക്കാം, രൂപമില്ല എന്നും അവർ മനസ്സിലാക്കാനായിട്ട് അവർക്ക് സാധിക്കും. മറ്റുള്ളവരെന്താണ്? രൂപമില്ല എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. അങ്ങനെ അത്തരത്തിലുള്ള ലീലകൾ അവര് നിരാകരിക്കുന്നു. സകാര രൂപത്തിലുള്ള ലീലകളെ അവര് നിരാകരിക്കുകയാണ് ചെയ്യുന്നത്. എന്നിൽ ശരണം പ്രാപിക്കുന്നതിനനുസരിച്ച് ഏവർക്കും ഞാൻ തക്കതായ പ്രതിഫലം നൽകുന്നു. ഭഗവത്ഗീത 4-ാം അധ്യായം 11-ാം ശ്ലോകത്തിൽ പറയാണ്, ഭഗവാൻ പറയുന്നത് എങ്ങനെ? എന്നിൽ ശരണം പ്രാപിക്കുന്നതിനനുസരിച്ചാണ് ഞാൻ എന്ത് ചെയ്യുന്നത്? ഓരോരുത്തർക്കും തക്കതായ പ്രതിഫലം നൽകുന്നത്. ഭഗവാൻ എങ്ങനെയാണ് ശരണം പ്രാപിക്കുന്നത്, അങ്ങനെ ആ ഓരോരുത്തർക്കും ഭഗവാൻ തക്കതായിട്ടുള്ള പ്രതിഫലം നൽകും. അപ്രകാരം ഭഗവാനെ ശരണം പ്രാപിച്ച അതിനനുസരിച്ചാണ് ഭഗവാൻ പ്രതിഫലം നൽകുന്നത്. ഭക്തന്റെ ശരണാഗതിയുടെ തോതനുസരിച്ച് താൻ പ്രതിഫലം നൽകുന്നെന്ന് ഭഗവത്ഗീത 4:11 ഭഗവാൻ അരുളി ചെയ്യുന്നു. അപ്പൊ ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട്, ഓരോരുത്തരും ഭഗവാനെ സമീപിക്കുന്ന ആ തോതനുസരിച്ചാണ് എന്ത് ചെയ്യുന്നത്? ഭഗവാൻ ഓരോരുത്തർക്കും പ്രതിഫലം നൽകുന്നത്.
സമർപ്പിതാത്മാക്കളല്ലാതെ കാണുന്നവർക്കൊക്കെ മുന്നിൽ പ്രത്യക്ഷനാകാൻ സന്നദ്ധനാവില്ലെന്നത് അവിടത്തെ ഇച്ഛയാണ്. അപ്പൊ സമർപ്പിത ആത്മാക്കൾക്ക്, ഭഗവാനെ സമർപ്പിച്ചവർക്ക്, ഭഗവാനെ ശരണാഗതി പ്രാപിച്ചവർക്ക് മാത്രമേ ഭഗവാൻ എന്ത് ചെയ്യുള്ളൂ? അവരുടെ മുന്നിൽ മാത്രമേ ഭഗവാൻ പ്രത്യക്ഷനാകുകയുള്ളൂ. അത് ഭഗവാന്റെ ഇച്ഛയാണ്. അങ്ങനെ അർപ്പിതാത്മാക്കൾക്ക് അവിടുന്ന് സദാ പ്രാപ്യനാണ്. അങ്ങനെ ഭഗവാനെ സമർപ്പിച്ചവർക്ക് ഭഗവാൻ സദാ പ്രാപ്യനാണ്. അല്ലാത്തവർക്ക്, സമർപ്പിതാത്മാക്കൾ അല്ലാത്തവർക്കാണെങ്കിലോ ഭഗവാൻ അതിവിദൂരസ്ഥനാണ്, അപ്രാപ്യനാണ്. അങ്ങനെയുള്ളവർക്ക് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കില്ല. ഭഗവാൻ എങ്ങനെയാണ്? അതിവിദൂരത്തിലാണെന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പൊ ഭഗവാനെ പ്രാപിച്ചവർക്ക് ഭഗവാൻ എപ്പോഴും പ്രാപ്യനായിരിക്കും. ഭഗവാൻ അർപ്പിച്ചവർക്ക്, ഭഗവാന് ശരണാഗതി പ്രാപിച്ചവർക്ക് ഭഗവാൻ പ്രാപ്യനായിരിക്കും. പക്ഷെ ശരണാഗതി പ്രാപിക്കാത്തവർക്ക് ഭഗവാൻ അപ്രാപ്യനായിരിക്കും. ഇതുമായി ബന്ധപ്പെട്ട് ശാസ്ത്രങ്ങളിൽ കാണുന്ന രണ്ട് വാക്കുകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ഒന്ന് സഗുണം, രണ്ട് നിർഗുണം. സഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗുണങ്ങളെല്ലാം ഉള്ളത്, നിർഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗുണങ്ങളൊന്നും ബാധിക്കാത്തത്. അപ്പൊ സഗുണം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇന്ദ്രിയ ഗോചരമായ ഗുണങ്ങളോട് കൂടി അവിടുന്ന് അവതരിക്കുമ്പോൾ അവിടുത്തെ രൂപം ഭൗതികമാണെന്നും അവിടുത്തെ രൂപം ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങൾക്ക് വിധേയമാണെന്നുമല്ല സഗുണം എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത്. ഇവിടെ സഗുണം എന്ന് പറഞ്ഞാൽ എന്താണ്? ഗുണങ്ങളോട് കൂടിയിട്ടുള്ളത്. അപ്പൊ ഗുണങ്ങളോട് ഭഗവാൻ അവതരിക്കുമ്പോ ഭഗവാന്റെ രൂപം ഭൗതികമാണെന്നും, ഭഗവാന്റെ രൂപം എങ്ങനെയാണ്? ഭൗതികമായിട്ടും ഭഗവാന്റെ രൂപം ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങൾക്ക് വിധേയമാണെന്നുമല്ല സഗുണം എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പൊ ഇവിടെ ഭഗവാൻ അവതരിക്കുമ്പോ ഭഗവാന് സഗുണൻ എന്ന് പറയുന്നത് എങ്ങനെയല്ല എന്നാ പറയണത്? ഭഗവാന്റെ രൂപം എങ്ങനെയല്ല? ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങൾക്ക് വിധേയമാണെന്നല്ല. മാത്രമല്ല ഭഗവാന്റെ രൂപം ഭൗതികമാണെന്നല്ല. ഭഗവാൻ എപ്പോഴും എങ്ങനെ തന്നെയാണ്? അതീന്ദ്രിയം തന്നെയാണ്. ഭഗവാൻ ഈ ഭൗതിക പ്രകൃതി ഭഗവാന്റെ നിയന്ത്രണത്തിലാണ്, അല്ലാതെ പ്രകൃതിയുടെ നിയന്ത്രണത്തിലല്ല ഭഗവാൻ. അത് നമ്മൾ മനസ്സിലാക്കണം. സഗുണം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് അതാണെന്ന് ചൈതന്യ ചരിതാമൃതം മധ്യലീല 6:141 പറയുന്നുണ്ട്. ഏത് വിധത്തിലാണ് ഭഗവാൻ നിർഗുണനാകുന്നത്? അദ്ദേഹത്തിന് ആ ഭൗതിക ആധ്യാത്മിക ശക്തികൾ തമ്മിൽ വേർതിരിവില്ല. കാരണം എല്ലാ ശക്തികളുടെയും പ്രഭവസ്ഥാനം ഭഗവാനാണ്. അപ്പൊ ഏത് വിധത്തിലാണ് ഇവിടെ ഭഗവാനെ നിർഗുണൻ എന്ന് പറയുന്നത്? ആ ഭൗതിക ആധ്യാത്മിക ശക്തികൾ തമ്മിൽ യാതൊരു വേർതിരിവില്ല. കാരണം എല്ലാ ശക്തികളുടെയും ഉറവിടവും പ്രഭവസ്ഥാനവും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. സകല ശക്തികളുടെയും നിയന്താവായതിനാൽ അവിടുന്ന് അതിന്റെ സ്വാധീനത്തിന് വശംവദനാകുന്നില്ല. അപ്പൊ എല്ലാ ശക്തികളുടെയും നിയന്താവാണ് ആര്? ഭഗവാൻ. അപ്പൊ അതുകൊണ്ട് തന്നെ ഭഗവാൻ അതിന്റെ സ്വാധീനത്തിന് ഒരിക്കലും വശംവദനാകുന്നില്ല. കൃഷ്ണന്റെ ഉദ്ദേശത്തിനായി നാം ഭൗതിക ശക്തി ഉപയോഗിച്ചാൽ അതിൽ സ്വാധീനിക്കപ്പെടുന്നില്ല. അപ്പൊ നമ്മള് ഭഗവാന്റെ ഉദ്ദേശത്തിനായിട്ട് നമ്മൾ ഭൗതിക ശക്തി ഉപയോഗിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും എന്ത് വരില്ല? നമുക്ക് സ്വാധീനം വരുന്നില്ല. അപ്പോ സകല ശക്തികളുടെ നിയന്താവായതുകൊണ്ട് തന്നെ ഭഗവാൻ അതിന്റെ സ്വാധീനത്തിന് വശംവദനാകുന്നില്ല. ഭഗവാനാണ് എല്ലാ ശക്തികളുടെ നിയന്താവ്. പക്ഷെ ഭഗവാൻ ആ ശക്തികളുടെ സ്വാധീനത്തിന് വശംവദനാകുന്നില്ല. പക്ഷെ ഭഗവാന്റെ ഉദ്ദേശത്തിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഭഗവാനെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ ഭൗതിക ശക്തി ഉപയോഗിക്കുന്നതെങ്കിൽ നമുക്ക് എന്താണ് വരുന്നത്? അതിൽ നമ്മൾ സ്വാധീനിക്കപ്പെടുന്നില്ല എന്നാണ് ഇവിടെ പറയുന്നത്. ചെയ്യുന്നതെല്ലാം ഭഗവാന് വേണ്ടിയിട്ട്, ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് ചെയ്യണം. ആദി പുരുഷനായ ഗോവിന്ദൻ ഭാഗിക ആവിഷ്കാരമായി സകലതിലും സ്ഥിതി ചെയ്യുന്നുവെന്ന് ബ്രഹ്മസംഹിത 5:35 പറയുന്നു. അവിടുന്ന് പ്രപഞ്ചത്തിലും പ്രപഞ്ചത്തിലെ ഓരോ അണുവിലും പ്രവേശിക്കുന്നു. അപ്പൊ നമുക്കറിയാം ബ്രഹ്മസംഹിതയിൽ പറയുന്നുണ്ട്. അപ്പൊ ആദിപുരുഷനായിട്ടുള്ള ആ ഗോവിന്ദൻ, ഭഗവാൻ ശ്രീകൃഷ്ണൻ എല്ലാറ്റിലും സ്ഥിതി ചെയ്യുന്നുണ്ടെന്ന് ബ്രഹ്മസംഹിതയിൽ പറയുന്നുണ്ട്. അങ്ങനെ ഭഗവാൻ ഓരോ പ്രപഞ്ചത്തിലും ഭഗവാൻ പ്രവേശിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ബാഹ്യമായിട്ട് അവിടുന്ന് വിരാട് രൂപത്തിൽ സ്ഥിതി ചെയ്യുന്നു. അന്തര്യാമിയായിട്ട് എല്ലാറ്റിനും സാക്ഷിയായി ഉള്ളിൽ സ്ഥിതി ചെയ്യുകയും നമ്മുടെ കർമ്മങ്ങൾ പ്രദാനം ചെയ്യുകയും ചെയ്യുന്നു. അപ്പൊ ബാഹ്യമായിട്ട് ഭഗവാൻ എങ്ങനെയാണ്? വിരാട് രൂപത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അന്തര്യാമിയായിട്ട് എന്ത് ചെയ്യുന്നു? എല്ലാത്തിനും സാക്ഷിയായിട്ടിരിക്കുന്ന നമ്മുടെ കർമ്മങ്ങള് പ്രദാനം ചെയ്യുക. നമ്മുടെ കർമ്മം, നമ്മൾ ചെയ്യുന്ന കർമ്മം, നമ്മള് ഉള്ളിൽ ആരുണ്ട്? പരമാത്മാവായിട്ട് ഭഗവാൻ ഇരിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മത്തിനും സാക്ഷിയാണ് ആര്? ആ പരമാത്മാവായിട്ടുള്ള ഭഗവാൻ. ആ ഭഗവാൻ നമ്മുടെ കർമ്മങ്ങൾക്കനുസരിച്ച് നമുക്ക് എന്ത് പ്രദാനം ചെയ്യും? നമുക്ക് കർമ്മങ്ങൾക്കനുസരിച്ചാണ് നമുക്ക് ശിക്ഷ പ്രദാനം ചെയ്യുന്നത്. നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾക്ക് അടിസ്ഥാനത്തിലാണ് നമുക്ക് അതിന്റെ ഫലം പ്രദാനം ചെയ്യുന്നത്. അപ്പൊ ഭഗവാൻ
വിശ്വരൂപത്തിൽ വിശ്വാവിഷ്കരണത്തില് ഭഗവാൻ വിരാട് രൂപത്തില് വിശ്വരൂപത്തില് ഭഗവാൻ ഉണ്ട്. പക്ഷെ നമ്മുടെ എല്ലാവരുടെ ഉള്ളിലും ഭഗവാൻ എങ്ങനെയുണ്ട്? പരമാത്മാ രൂപത്തിലുണ്ട്. അങ്ങനെ നമ്മൾ ചെയ്യുന്ന പ്രവർത്തികൾക്കനുസരിച്ച് നമുക്ക് അതിന്റെ ഫലം ഭഗവാൻ പ്രദാനം ചെയ്യുന്നു. കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത കർമ്മങ്ങൾ സ്വന്തം നിലയ്ക്ക് നാം മറന്നു പോയിട്ടുണ്ടെങ്കിലും ഭഗവാൻ എന്തില്ല? കർമ്മഫലം എല്ലാ കാലത്തും നൽകുന്നു, ഭഗവാൻ നൽകുന്നു. സദാ വർത്തിച്ചുകൊണ്ട് നമ്മുടെ കർമ്മത്തിന്റെ പ്രതിപ്രവർത്തനം അനുഭവിക്കേണ്ടി വരും. അപ്പൊ നമ്മള് സ്വന്തം നിലയ്ക്ക് നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ ഫലം നമ്മൾ മറന്നുപോയെങ്കിലും പരമാത്മാ രൂപത്തിൽ നമ്മുടെ ഉള്ളിൽ സാക്ഷിയായിട്ടിരിക്കുന്ന ഭഗവാൻ എന്ത് ചെയ്യും? ആ കർമ്മത്തിന്റെ ഫലം നമുക്ക് അനുഭവിക്കേണ്ട രീതിയിൽ നമുക്ക് ആക്കി തരുന്നതിന് പ്രതിപ്രവർത്തനം അനുഭവിക്കേണ്ടതായിട്ട് വരും. സാക്ഷിയാണത്, പരമാത്മാവായിട്ട് സാക്ഷിയായിട്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്ത കോടി വൈഷ്ണവ ഭക്തവൃന്ദി की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, नित्याय गौर प्रेमानंदे हरि हरि बोल. हरे കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി. മനസ്സിലായത്? ഇത് രണ്ടും, ഒന്ന് ഭഗവാന്റെ മഹത്വം, രണ്ടാമത്തത് ഭഗവാന്റെ വൈരുദ്ധ്യം. അതായത് ഇതൊക്കെ എങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതല്ല അല്ലെ. നമുക്ക് ഒരാൾ നടക്കുന്നു എന്ന് പറഞ്ഞാൽ അയാൾ നടക്കും, പിന്നെ അയാൾ നടക്കണില്ലെങ്കിൽ പിന്നെ അയാൾ പെർമനന്റ് നടക്കില്ല, അങ്ങനെയാണ്. പക്ഷെ ഭഗവാന്റെ എങ്ങനെയാണ്? ഭഗവാൻ ചിലപ്പോ നടക്കുകയും ചെയ്യും, ചിലപ്പോ നടക്കാതിരിക്കുകയും ചെയ്യും, ചലിക്കുകയും ചെയ്യും, ചലിക്കാതിരിക്കുകയും ചെയ്യും. ഭഗവാൻ സ്വധാമത്തിലാണെങ്കിലും എങ്ങനെയാണ്? വിദുരത്തിലായിരിക്കും. എല്ലാറ്റിന്റെയും അകത്തും പുറത്തും എല്ലായിടും ഭഗവാനുണ്ട്. വിരാട് രൂപം ഏതാ മാതാജി? വിശ്വരൂപം. ഈ മഹത്വത്വം ആണോ? മഹത്വം പറയുന്ന മഹത്വത്വം അതാണോ? മഹത്വത്വം അതല്ല മാതാജി. മഹത്വത്വം എന്ന് വെച്ചാല് അതല്ലേ 24 ഘട ചേർന്ന മഹത്വത്വം. 24 ഘടകങ്ങൾ. അതെ, അതായത് മഹത്വത്വം എന്ന് വെച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന വെച്ചാൽ അന്ന് രാവിലെ ഭാഗവതം ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ മഹത്വത്വം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ നമ്മള് ഒരു കാര്യം ചെയ്യണമെങ്കിൽ നമുക്ക് കുറെ സംഭവങ്ങൾ വേണം അല്ലെ. അതിനെല്ലാത്തിനെയും കൂട്ടി ഒരുമിച്ച് ആക്കി വെക്കുന്നതാണ് എന്ത്? മഹത്വത്വം എന്ന് പറയുന്നത്. അതായത് ഭഗവാൻ ഇപ്പൊ പ്രപഞ്ച സൃഷ്ടി നടത്തണമെങ്കിൽ ആ പ്രപഞ്ചത്തിൽ കുറെ സംഭവങ്ങൾ ആവശ്യമാണ്. ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, ഇതൊക്കെ നമ്മൾ പഠിക്കുന്നുണ്ട് അല്ലെ. അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ആദ്യം തന്നെ എന്താണ്? ഒരുമിച്ച് ആക്കി വെക്കുക. നമ്മൾ ദോശ ഉണ്ടാക്കാൻ മാവ് കൂട്ടി വെക്കില്ലേ? ഉഴുന്നും എല്ലാം കൂട്ടി ഒരുമിച്ച് വെച്ചിട്ടല്ലേ പിറ്റേ ദിവസം ദോശ ഇടുന്നത്. അതേപോലെ തന്നെ ആദ്യം തന്നെ നമ്മൾ എന്ത് ചെയ്യണം? ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടിക്ക് വേണ്ട എല്ലാത്തിനെയും കൂടി ഒരുമിച്ച് കൂട്ടി വെക്കുക. അതിനാണ് മഹത്വത്വം എന്ന് പറയുന്നത്. അതാണ് കാരണവശായി വിഷ്ണു കാരണാകുന്നതല്ലേ പറയുന്നത്. അതാണ് പറയുന്നത് മഹത്വത്വം. ഇപ്പൊ മനസ്സിലായ മഹത്വത്വം എളുപ്പത്തില്? മനസ്സിലായി. അതാണ് മഹത്വത്വം. എല്ലാം കൂടിയതാണ് മഹത്വത്വം. അപ്പോ നമ്മള് രണ്ടെണ്ണത്തിന് പഠിച്ചത്, ഒന്ന് ഭഗവാന്റെ മഹത്വം, രണ്ടാമത്തത് ഭഗവാന്റെ വൈരുദ്ധ്യം. മഹത്വത്തിൽ എന്താ പറഞ്ഞത്? വൈരുദ്ധ്യം പറയണത് ഭഗവാൻ ചലിക്കുന്നുണ്ട്, ചലിക്കാതിരിക്കുന്നുണ്ട്. ഭഗവാൻ വിദൂരത്തിലാണെങ്കിലും സമീപസ്ഥനാണ്. എല്ലാറ്റിന്റെയും അകത്തും പുറത്തും എല്ലാവരും ആരുണ്ട്? ഭഗവാനുണ്ട്. പ്രപഞ്ചം മുഴുവനും ഭഗവാൻ നിറഞ്ഞു നിൽക്കാണ്. വിരാട് രൂപത്തിൽ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നു. എല്ലാവരുടെ ഉള്ളിലും പരമാത്മാവായിട്ടും ഭഗവാനുണ്ട്. പിന്നെ 4ാമത്തെ മന്ത്രത്തിൽ പറഞ്ഞത് എന്താണ്? ഭഗവാൻ സ്വധാമത്തിലാണെങ്കിലും മനസ്സിലാക്കിയവനാണ്, എല്ലാവരെയും പിന്നെന്താ പറഞ്ഞ എല്ലാ ദേവന്മാർക്കും അപ്രാപ്തനാണ്. എല്ലാ ദേവന്മാരുടെ നിയന്താവുമാണ്. മഹത്വത്തിൽ ഭഗവാൻ എന്ത് ചെയ്യും? എല്ലാവരെയും അതിശയിപ്പിക്കുന്നു എന്നാണ് ഈ 4ാമത്തെ മന്ത്രത്തില് പറയുന്നത്. ഹരേ കൃഷ്ണ. മനസ്സിലായെങ്കിൽ നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് പോകാം. ഏതൊക്കെയുള്ളത് നോക്കാനാണ്? തൊട്ട് ഒന്നൊട്ട് അല്ലെ? ഒന്നാമത്തെ നോക്കിയിട്ടില്ല അല്ലെ? ഏഴാമത്തെ മുതൽ അല്ലെ? ഈശോപനിഷത്തിലെ 1ാമത്തെ മന്ത്രം പ്രധാനമായും എന്തിനെ കുറിച്ചാണ് പറയുന്നത്? ബിന്ദു മാതാജി. ഭഗവാന്റെ ഉടമസ്ഥതയും നിയന്ത്രണവും. മനുഷ്യ ജീവിതത്തിൽ പാപകർമ്മങ്ങൾ ഉണ്ടാകുന്നത് എപ്പോഴാണ്? വനജ മാതാജി. മറ്റുള്ളവർക്ക് നീക്കിവെച്ച വിഹിതം ഉപയോഗിക്കുമ്പോൾ. പശുവിന്റെ വിഹിതമായി ഭഗവാൻ നിശ്ചയിച്ചിരിക്കുന്നത് എന്താണ്? അംബിക മാതാജി. പുല്ലും ധാന്യങ്ങളും. പുലിയുടെ ക്രമത്തെ കുറിച്ച് പാഠഭാഗത്തിൽ പറയുന്നത് എന്താണ്? വനജ മാതാജി. മ്യൂട്ടാണ് വനജ മാതാജി.
ഹരേഷ്ണ മാതാജി ആ മൈക്കുമലോ തൊട്ടെ മാതാജി മ്യൂട്ടാ. വനജ മാതാജി. മൈക്ക് കണ്ടില്ലേ മാതാജി? ഓക്കെ, പറഞ്ഞോളൂ. പുല്ലും ധാന്യങ്ങളും. അല്ല, അടുത്തത് ചോദിച്ചത് പുലിയുടെ ആഹാരക്രമത്തെ കുറിച്ച്. പച്ചമാംസം. ഒരു വീട് നിർമ്മിക്കുമ്പോൾ നമുക്ക് അതിന്മേൽ പൂർണ്ണമായ ഉടമസ്ഥാവകാശം ഇല്ലാത്തത് എന്തുകൊണ്ട്? ഷൈനി മാതാജി. ഉപയോഗിച്ച വസ്തുക്കൾ ഭഗവാന്റേതായതുകൊണ്ട്. മനുഷ്യ ജീവിതത്തിന് പൂർണ്ണത കൈവരിക്കാൻ സാധിക്കുന്നത് എപ്പോഴാണ്? ശോഭന മാതാജി. ശോഭന സുദർശൻ മാതാജി മ്യൂട്ട. മാതാജി മ്യൂട്ട. ഭഗവത് സേവനത്തിൽ ഏർപ്പെടുമ്പോൾ. ഭഗവാനെ ഏത് വസ്തുവിനോടാണ് പാഠഭാഗത്തിൽ ഉപമിച്ചിരിക്കുന്നത്? വസന്ത സാമ്പ മാതാജി. അഗ്നിയോട്. പാഠഭാഗം അനുസരിച്ച് മായ എന്നാൽ എന്താണ്? ഷീല മാതാജി. ഷീല മാതാജി. ഷീല ഇയൻ മാതാജി. മാതാജി എനിക്ക് ഷീല മാതാജി പറഞ്ഞോളൂ. ഏത് ചോദിച്ച? പാഠഭാഗം അനുസരിച്ച് മായ എന്നാൽ എന്താണ്? എത്രാമത്തെ? 14. അലിക്കുന്നത് പോയി പറ്റട്ടോ. മായ എന്നാൽ എന്തിനാണ്? ഭഗവാനുമായി ഒരു ഇന്ദ്രജാല വിദ്യ. പാഠഭാഗം അനുസരിച്ച് മായ എന്നാൽ എന്താണ്? ഭഗവാനുമായി പൊരുത്തപ്പെടാത്ത ഇന്ദ്രിയാസ്വാദനം. ഭഗവാനുമായി പൊരുത്തപ്പെടാത്ത ഇന്ദ്രിയാസ്വാദനം വരുമ്പോൾ നമ്മൾ എന്ത് പറയുന്നതിന്? മായ. അത് സെന്റൻസ് പറയുന്നില്ല, മായ എന്നാണ്. മൃഗങ്ങൾ തമ്മിൽ കലഹിച്ചാൽ അവർക്ക് പാപമേൽക്കാത്തത് എന്തുകൊണ്ടാണ്? രത്ന മാതാജി. മാതാജി മ്യൂട്ടാണ്. കർമ്മനിയമങ്ങൾ അവർക്ക് ബാധകമല്ലാത്തത് കൊണ്ട്. ബ്രഹ്മസാക്ഷാത്കാരം ഭഗവാന്റെ ഏത് ഭാവത്തിന്റെ സാക്ഷാത്കാരമാണ്? ബ്രഹ്മസാക്ഷാത്കാരം. രമ മാതാജി. രമ മാതാജി. രമ മാതാജി മ്യൂട്ടാണ്, കേൾക്കുന്നില്ലേ? ഞാനാണോ? ആണോ? രമ പി വി മാതാജി. അതെ, ഒരു മാതാജി ഉള്ള രമ. എനിക്കറിയത്തില്ല കേട്ടോ മാതാജി, ഞാൻ എഴുതിയില്ല. ഓക്കെ. ആനന്ദഭാവം. ആനന്ദഭാവല്ല മാതാജി, സദ്ഭാവാണ് വരേണ്ട. സദ്ഭാവാണ് വരുന്നത്. ബ്രഹ്മസാക്ഷാത്കാരം വരുന്നത്, ആനന്ദം കിട്ടുന്നത് ലാസ്റ്റ് ആണല്ലേ നമുക്ക്. ആ ഭഗവത് സാക്ഷാത്കാരം വരുമ്പോഴാണ് ആനന്ദം കിട്ടുക. ഇത് ഫസ്റ്റത്തെ ഏതാണ്? സനാതനത്വം, സദ്ഭാവാണ് വരുന്നത് കേട്ടോ. മാതാജി അത് അറിഞ്ഞിട്ടുണ്ടായിട്ടില്ല ആർക്കും. സച്ചിദാനന്ദനല്ലേ? സത്തും ചിത്തും മാത്രമാണ്. സത്ത് നമുക്ക് കിട്ടുന്നത് എവിടെയാണ്? സദ്ഭാവം കിട്ടുന്നത് ബ്രഹ്മത്തില്. ചിത്ത് കിട്ടുന്നത്, സത്തും ചിത്തും കിട്ടുന്നത് പരമാത്മാവില്. ചിത്ത് ആനന്ദം കിട്ടുന്നത് ഭഗവാനില്. അപ്പൊ സത്ഭാവം ഇതിലാ വരുന്നത്? ബ്രഹ്മത്തില്. സത്ത് ആദ്യത്തെ സത്ത് ചിത്ത് ആനന്ദം. സത്ത് മാത്രമാണ് എവിടെ കിട്ടുന്നത് നമുക്ക്. ഇപ്പൊ മനസ്സിലായോ? ഇനി മറക്കില്ല അല്ലെ? ആദ്യം പഠിച്ചതാണത്. ആദ്യം പഠിച്ചിന്. മനുഷ്യർ മൃഗങ്ങളുടെ വിഹിതം ഉപയോഗിച്ചാൽ എന്ത് സംഭവിക്കും? സിന്ധു മാതാജി. സിന്ധു ബാബു മാതാജി. അവൻ മൃഗമായി മാറും. മൃഗമായിട്ട് മാറും. ബ്രഹ്മാവ് ഭഗവാനെ കീർത്തിക്കുന്നത് എങ്ങനെയാണെന്നാണ് പ്രഭാഷകർ പറയുന്നത്? സുജാത മാതാജി. സച്ചിദാനന്ദ വിഗ്രഹം. ഈശോപനിഷത്തിലെ ഉപദേശങ്ങൾ ആർക്ക് വേണ്ടിയുള്ളതാണ്? മറ്റേ സുജാത മാതാജി പറഞ്ഞോളൂ. സുജാത മാതാജി കേൾക്കണില്ലേ? ഞാനാണോ? അല്ല, സുജാത ഉണ്ണികൃഷ്ണൻ അല്ല, മറ്റേ മാതാജി, സുജാത മാതാജി. ഞാനാണ്. സച്ചിദാനന്ദ വിഗ്രഹം ഞാൻ പറഞ്ഞു പോയി. അടുത്തത് പറയട്ടെ. മനുഷ്യ. അപ്പൊ നേരത്തെ ഉത്തരം പറഞ്ഞത് ഉണ്ണികൃഷ്ണ മാതാജി അല്ല, സുജാത ഉണ്ണികൃഷ്ണ മാതാജി അല്ലേ പറഞ്ഞേ? രണ്ടാളും പറഞ്ഞോ? അതെ, അപ്പൊ ശരി. അപ്പൊ സുജാത മാതാജി പറഞ്ഞോളൂ ഇപ്പൊ. 19 മനുഷ്യവർഗത്തിന്
മനുഷ്യവർഗത്തിന്. ഓക്കെ, 20ാമത്തെ സുജാത ഉണ്ണികൃഷ്ണൻ മാതാജി പറഞ്ഞോളൂ. അപൂർണമായ ബോധത്തിന് പ്രധാന കാരണം എന്താണ്? പൂർണ്ണ സത്തയെ പറ്റിയുള്ള അജ്ഞത. അജ്ഞത. ഇനി അടുത്തതിന്റെ വായിക്കാം. ശ്രീ ഈശോപനിഷത്തിലെ 2ാമത്തെ മന്ത്രം അനുസരിച്ച് ഒരാൾക്ക് കർമ്മബന്ധനങ്ങളിൽ പെടാതെ 100 വർഷം ജീവിക്കാൻ ആഗ്രഹിക്കാവുന്നത് എപ്പോൾ മാത്രമാണ്? സുനന്ദ മാതാജി. മാതാജി ചോദ്യം? ശ്രീ ഈശോപനിഷത്തിലെ 2ാമത്തെ മന്ത്രം അനുസരിച്ച് ഒരാൾക്ക് കർമ്മബന്ധനങ്ങളിൽ പെടാതെ 100 വർഷം ജീവിക്കാൻ ആഗ്രഹിക്കാവുന്നത് എപ്പോൾ മാത്രമാണ്? എപ്പോഴാണ്? 100 വർഷം വിഹിതം ഭഗവാൻ എന്ന വിഹിതം നമ്മൾ ഉപയോഗിക്കുമ്പോൾ, ഭഗവാൻ നമുക്ക് വേണ്ടി മാറ്റി വെച്ച വിഹിതം മാത്രം ഉപയോഗിക്കുമ്പോ അല്ലെ, മറ്റുള്ളവരുടെ പാത്രത്തിൽ നമ്മൾ കൈയിട്ട് വാരാതിരിക്കുമ്പോഴാണ് നമുക്കിവിടെ ജീവിക്കാൻ പറ്റുക. അപ്പൊ നമുക്ക്, അല്ലെങ്കിൽ നമുക്ക് ആർക്കും ഇവിടെ ജീവിക്കാൻ പറ്റില്ല എന്നാ പറഞ്ഞത്. ശാസ്ത്രങ്ങൾക്ക് വിരുദ്ധമായി കർമ്മം ചെയ്യുന്നവരെ താഴെ പറയുന്നവർ ഏത് പേരിൽ അറിയപ്പെടും? ഉഷാകുമാരി മാതാജി. വികർമ്മികൾ. ജീവാത്മാക്കൾ നൈസർഗികമായി അനശ്വരാണെങ്കിലും എന്ത് കാരണത്താലാണ് വീണ്ടും വീണ്ടും ശരീരങ്ങൾ മാറേണ്ടി വരുന്നത്? ഉഷ നന്ദകുമാർ മാതാജി. ഭൗതിക ജീവിതമായുള്ള ബന്ധനം. ജീവിതമായിട്ടുള്ള ബന്ധനം കാരണം കൊണ്ട്. ഭൗതിക ജീവിതമായിട്ടുള്ള ബന്ധനം. ഓക്കെ, നൈസർഗികമായി അനശ്വരാണെങ്കിലും അതാണോ? ദൈവത്തിന്റെ നേരിട്ടുള്ള ജീവാത്മാക്കൾ നൈസർഗികമായി നൈസർഗികമായ അനശ്വരാണെങ്കിലും എന്ത് കാരണത്താലാണ് അവർ വീണ്ടും ശരീരം? ഏത് അധ്യായാണ്? 2ാമത്തെ അധ്യായം അല്ലെ? ശരീരവുമായുള്ള ബന്ധനല്ലേ മാതാജി? ഭൗതിക ശരീരം, ഭൗതിക ജീവിതവുമായുള്ള ബന്ധനം. അതാണ് എഴുതിയിരിക്കുന്നത്. അതാണ് ഉത്തരം. ആഗ്രഹം മാത്രം കൊണ്ടുണ്ട്. ലെക്ചർ ക്ലാസ്സിൽ അങ്ങനെയാ പറഞ്ഞ, ഭൗതിക ജീവിതവുമായുള്ള ബന്ധനങ്ങൾ. അങ്ങനെയാണോ പറഞ്ഞത്? ക്ലാസ് 2ാമത് കേട്ടിട്ടായോ അത് എഴുതിയത്? ഭൗതിക ബന്ധനം അല്ലെ? എനിക്ക് സംശയം പെട്ടെന്ന് വന്നത്, കാരണം ഇതാണോന്നുള്ളത്. ശാസ്ത്രങ്ങൾ പഠിക്കാത്തതാണ്. അപ്പൊ അത് ശരി. ഓക്കെ, അടുത്ത സോഷ്യലിസം, കമ്മ്യൂണിസം, മാനവികത തുടങ്ങിയ ഇസങ്ങൾ കർമ്മബന്ധനത്തിന് കാരണമാകുന്നത് എപ്പോഴാണ്? കവിത മാതാജി. അവ ഈശ്വര കേന്ദ്രീകൃതമല്ലാത്ത പ്രവർത്തിക്കുമ്പോൾ. ഈശ്വരനെ കേന്ദ്രമാക്കി ചെയ്യുന്ന മാനവിക പ്രവർത്തനങ്ങളെ ഏത് വിഭാഗത്തിൽ ഉൾപ്പെടുത്താം? ആരെങ്കിലും ചോദിക്കാത്തവരുണ്ടോ? എന്നോട് ചോദിച്ചിട്ടില്ല മാതാജി. ആരാണ്? പറഞ്ഞോളൂ ഉത്തരം. കർമ്മയോഗം അല്ലേ? ഭഗവാനെ കേന്ദ്രമാക്കി ചെയ്യുന്ന മാനസിക പ്രവർത്തനങ്ങൾ കർമ്മയോഗം. ഓക്കെ, മാനവിക അല്ലേ മാതാജി? മാനവിക പ്രവർത്തനം അല്ല, ഭഗവാനെ കേന്ദ്രമാക്കി ചെയ്യുമ്പോ ആ പ്രവർത്തനങ്ങള് കർമ്മയോഗത്തിലെ വരുന്നത്. ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തില്ല അത്. അങ്ങനെയല്ല മാതാജി ചോദിച്ചത്. ഞാൻ ചോദ്യം ഈശ്വരനെ കേന്ദ്രമാക്കി ചെയ്യുന്ന മാനവിക പ്രവർത്തനങ്ങളെന്നല്ലേ? അതെ. മാനവിക പ്രവർത്തനങ്ങൾ, മാനുഷിക പ്രവർത്തനങ്ങൾ എന്തായാലും പറയാം നമുക്ക് കേട്ടോ. ശ്രീ ഈശോപനിഷത്തിലെ 3ാമത്തെ മന്ത്രം അനുസരിച്ച് ആത്മഹന്താവ് എന്നാൽ ആരാണ്? ഇനി ആരെങ്കിലും ചോദിക്കാത്തവരുണ്ടോ? ഞാൻ പറയാം. ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി ശ്രമിക്കാത്ത വ്യക്തി. ആത്മസാക്ഷാത്കാരത്തിന് ശ്രമിക്കാത്തവർക്ക് ലഭിക്കുന്ന ലോകം എങ്ങനെയുള്ളതാണ്? ആരെങ്കിലും ഉണ്ടോ ഉത്തരം പറയാത്ത? ആരെങ്കിലും? അന്ധകാരവും അജ്ഞാനവും നിറഞ്ഞ ലോകം. അന്ധകാരവും അജ്ഞാനവും നിറഞ്ഞ ലോകം. ഇനി വീണ്ടും നമുക്ക് റൗണ്ട് അടിക്കാം. മനുഷ്യ ശരീരത്തെ സമുദ്രം കടക്കാനുള്ള ഒരു തോണിയായി ഉപമിക്കുമ്പോൾ ആ തോണിയിലെ കടത്തുകാരാരാണ്? അംബിക മാതാജി. ശാസ്ത്രങ്ങളും ആചാര്യന്മാരും. സുരന്മാരും അസുരന്മാരും തമ്മിലുള്ള പ്രധാന വ്യത്യാസമായി ഇവിടെ എടുത്തു പറയുന്നത് എന്താണ്? ബിന്ദു മാതാജി. ചുമതലാബോധവും ശാസ്ത്രങ്ങളോടുള്ള അനുബന്ധം. ആത്മസാക്ഷാത്കാരത്തിന്റെ പാതയിൽ പ്രവേശിക്കുകയും എന്നാൽ അത് പൂർത്തിയാക്കാൻ കഴിയാതെ വരികയും ചെയ്ത് ഒരാൾ എന്ത് സംഭവിക്കും? വനജ മാതാജി. ബ്രാഹ്മണരുടെയോ വൈശ്യരുടെയോ കുടുംബത്തിൽ ജനിക്കും. ഭൗതിക സന്തുഷ്ടിയിൽ മാത്രം അത്യാസക്തി പുലർത്തുന്നവർ നേരിടേണ്ടി വരുന്ന വിധി എന്താണ്? വനജ മാതാജി. അന്ധകാര നിമിത്തമായ നരകലോകം.
നരകലോകം. പ്രകൃതി നിയമത്തിന്റെ ക്രൂരത എന്ന നിലയിൽ ഇവിടെ വിവരിച്ചിരിക്കുന്നത് എന്താണ്? ഷൈനി മാതാജി. ഭക്ഷണത്തിന് വേണ്ടി കഠിനാധ്വാനം ചെയ്യേണ്ടി വരികയും തൊഴിലില്ലായ്മ ഭയപ്പെടുകയും ചെയ്യുന്നു. മനുഷ്യജന്മം കഴുതകളെയോ പന്നികളെയോ പോലെ കഠിനാധ്വാനം ചെയ്യാനല്ല നൽകിയിരിക്കുന്നത് എന്ന് പറയുന്നതിന്റെ കാരണം വസന്ത മാതാജി. വസന്ത സാമ്പൽ മാതാജി മ്യൂട്ടാ. ജീവിതത്തിന്റെ അത്യുന്നത പരിപൂർണത നേടാൻ വേണ്ടി. ജീവിതത്തിന്റെ അത്യുന്നതമായ പരിപൂർണത നേടാൻ വേണ്ടിയായതുകൊണ്ട്. അഥതോ ബ്രഹ്മജിജ്ഞാസ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? ഷീല മാതാജി, ഷീല ഇയൻ മാതാജി. പരമസത്യത്തെ കുറിച്ചുള്ള അന്വേഷണം. സത്യനെ കുറിച്ചുള്ള അന്വേഷണം. ഭഗവത്ഗീത മനസ്സിലാക്കാൻ യോഗ്യരായ ശരിയായ വിദ്യാർത്ഥികൾ ആരെല്ലാം? ഷീല മാതാജി, മറ്റേ ഷീല മാതാജി. എല്ലാ കാര്യങ്ങളും വിശ്വസിക്കുന്നവരാണ്. ചോദ്യം ചോദിക്കുന്നവര്, ഭഗവത്ഗീത നന്നായിട്ട് യോഗ്യരായ വിദ്യാർത്ഥികൾ എന്ന് പറഞ്ഞ് ചോദ്യം ചോദിക്കുന്നവര്, താൻ എന്തിനു കഷ്ടപ്പെടുന്നു, എവിടെ നിന്ന് വന്നു, എവിടേക്കാണ് പോകുന്നത്, ഇങ്ങനെ സംശയങ്ങളും ചോദ്യങ്ങളും ചോദിക്കുന്നവരാണ് ശരിയായ വിദ്യാർത്ഥികൾ എന്ന് പറയുന്നത്, യോഗ്യരായിട്ടുള്ള. മറക്കരുത് കേട്ടോ. അകർമ്മികൾ പുനർജന്മത്തെ കുറിച്ച് എന്താണ് മനസ്സിലാക്കുന്നത്? ആരാണ്? രത്നമാതാജി. പുനർജന്മത്തെ കുറിച്ച് അവരെന്താ മനസ്സിലാക്കുന്നത്? ഹരേ കൃഷ്ണ. ആരാ പറയാ? അടുത്ത ആള് ശശീന്ദ്രവതി മാതാജി. മ്യൂട്ടാ മാതാജി. മാതാജി മ്യൂട്ടാ, കേൾക്കുന്നില്ല. ഇതല്ലേ ഏതാണ് ക്വസ്റ്റ്യൻ? ഏതാണ്? 16. ഫലോദിഷ്ട കർമ്മങ്ങൾ ബന്ധനത്തിനും പുനർജന്മത്തിനും കാരണമാകുന്നുവെന്ന് മനസ്സിലാക്കുന്നവര്. ഈശ്വരാവബോധത്തോടെയുള്ള ജീവിതം കൊണ്ട് ലഭിക്കുന്ന മെച്ചം എന്താണ്? സിന്ധു ബാബു മാതാജി. കർമ്മബന്ധനങ്ങളിൽ നിന്ന് മോചനം ലഭിക്കുന്നു. ആത്മസാക്ഷാത്കാരത്തിന് സഹായിക്കുന്ന അനുകൂലമായ കാറ്റായി ഉപയോഗിച്ചിരിക്കുന്നത് എന്തിനെയാണ്? സുജാത മാതാജി. പറഞ്ഞോ മാതാജി പറഞ്ഞോ. മനുഷ്യ ശരീരത്തിന്റെ സവിശേഷതകൾ. ഈശോപനിഷത്ത് നൽകുന്ന പ്രധാനപ്പെട്ട താക്കീത് എന്താണ്? മറ്റ് സുജാത മാതാജി. സുനന്ദ മാതാജി. ആത്മാവിനെ അവഗണിക്കുന്നവൻ നിരന്തരമായി ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നു അല്ലെ. മനുഷ്യ ജീവിതത്തെ ഉത്തരവാദിത്തമുള്ള ജീവിതം എന്ന് വിളിക്കാൻ കാരണം എന്താണ്? ഉഷാകുമാരി മാതാജി. മുകളിലേക്കോ താഴേക്കോ പോകുന്നത് തീരുമാനിക്കുന്ന ഘട്ടമായതുകൊണ്ട്. ഹരേ കൃഷ്ണ.